ഹരേ കൃഷ്ണ. ഞാനില്ലായിരുന്നു. ഞാന് ഹസ്ബൻഡിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിരുന്നു. ഈ വെളുപ്പിനാ വന്നേ. കണ്ണ് കാണിക്കണമായിരുന്നു, മധുര പോയിരുന്നേതു. കാണിക്കാൻ പോയ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. हरे कृष्ण ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ജൂലി മാതാജി ഒന്ന് ഹാൻഡ് റൈസ് ചെയ്യോ? ജൂലി മാതാജി പോയോ? ആ ഹരേ കൃഷ്ണ മാതാജി. കിട്ടി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഹരേ കൃഷ്ണ 6-ാം അധ്യായത്തിലേക്ക് പോകണം അല്ലെ ഇന്ന്. അപ്പൊ ഇന്നലെ നമ്മൾ കണ്ടു. എന്താ കണ്ടത് ഇന്നലെ? ബാഹ്യമായിട്ട് നമ്മളെല്ലാ കർമ്മവും ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അകമേ അവയുടെയൊക്കെ ഫലങ്ങളെ ത്യജിക്കുക. അങ്ങനെ ചെയ്തുകൊണ്ട് നമ്മള് ആധ്യാത്മിക ജ്ഞാന അഗ്നിയാല് പരിശുദ്ധരാവുക അല്ലെ. ശുദ്ധീകൃതരായിട്ട് നമുക്ക് ശാന്തിയും വൈരാഗ്യവും തിതിക്ഷയും ഒക്കെ ഉണ്ടാവും. അതോടുകൂടി ആധ്യാത്മിക ദർശനവും പരമാനന്ദവും എല്ലാം നേടാം എന്ന് നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ ചിത്തം നമ്മുടെ സമനിലയിൽ എത്തിക്കണം അല്ലെ, എത്തണം. ഏകാന്ത സമാധിയിൽ എത്തിയിട്ട് ധ്യാന സാധനയിലൂടെ പരമലക്ഷ്യത്തിലേക്ക് എത്താണ് ചെയ്യണത്. ഇന്നിപ്പോ എല്ലാവർക്കും അൺവാണ്ടഡ് ഡിസയേഴ്സ് അനവധിയാണ് അല്ലെ ചുറ്റുമുള്ളത്. അപ്പോൾ അതൊക്കെ നമ്മൾ ഒഴിവാക്കാൻ പഠിക്കണം. ഭഗവത് ഭക്തനാണ് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള യോഗി എന്ന് കഴിഞ്ഞ അധ്യായത്തില് ഭഗവാൻ പറഞ്ഞു തന്നു. തുടർന്ന് ഈ അധ്യായത്തിൽ നമുക്ക് നോക്കാം. മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ചിട്ട് പരമാത്മാവിലെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ആ പ്രക്രിയയാണ് അഷ്ടാംഗ യോഗ എന്ന് പറയുന്നത് എന്ന് പഠിച്ചിട്ടുണ്ട് അല്ലെ. മനസ്സും ഇന്ദ്രിയങ്ങളെയും ഒക്കെ സമനിലയിലാക്കുന്നത് എങ്ങനെയെന്ന് നമ്മൾ
മനസ്സിലാക്കണം. പിന്നെ നമ്മുടെ കർമ്മവും ലക്ഷ്യവും മനസ്സിലാക്കണം. എന്താണ് നമ്മുടെ ലക്ഷ്യം? ഭഗവത് സേവനത്തിലൂടെ ആത്മസാക്ഷാത്കാരം നേടണം. അതാ ഇപ്പൊ എല്ലാവരുടെയും ഉദ്ദേശം, അല്ലേ? ഇപ്പൊ മനസ്സിനെ ശാന്തിയിലേക്ക് എങ്ങനെ നയിക്കാം, അതൊക്കെ ഇവിടെ ധ്യാനയോഗം എന്നുള്ള 6-ാം അധ്യായത്തിലൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് പോകാം 6-ാം അധ്യായത്തിലേക്ക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒന്നാമത്തെ ശ്ലോകം ഭഗവാൻ തന്നെയാണ് പറയുന്നത്. ശ്രീ രാധ ഗോവിന്ദ് കി ജയ്. അപ്പൊ വിഭാഗങ്ങള് എത്രയുണ്ട്? 6 വിഭാഗങ്ങളാക്കി തിരിച്ചിട്ടുണ്ട് ഈ അധ്യായത്തിനെ. 1 മുതൽ 4 വരെയുള്ള ശ്ലോകങ്ങള് നിസ്സംഗതയിലൂടെ യോഗയിൽ മുന്നേറുന്നു. 5 മുതൽ 9 വരെ ശ്ലോകങ്ങള് യോഗാരൂഢന്റെ നിസ്സംഗതയോടെ പ്രവർത്തിക്കലിനെ പറയുന്നു. 10 മുതൽ 32 വരെയുള്ള ശ്ലോകങ്ങളിലെ യോഗ പരിശീലനത്തിലെ പല ഘട്ടങ്ങളാണ് പറയുന്നത്. 33 മുതൽ 36 വരെ ശ്ലോകങ്ങളില് പ്രക്ഷുബ്ധമായ മനസ്സിനെ നിയന്ത്രിക്കേണ്ടതിന്റെ ആവശ്യകത പറയുന്നുണ്ട്. 37 മുതൽ 45 വരെ ശ്ലോകങ്ങളില് വിജയിക്കാത്ത യോഗിയുടെ ലക്ഷ്യസ്ഥാനം എന്തെന്ന് പറയും. 46-ഉം 47-ഉം ശ്ലോകങ്ങള് അത്യുത്തമ യോഗിയായിട്ടുള്ള ഒരാള് എങ്ങനെയാണ് എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ ഒന്നാമത്തെ വിഭാഗം നിസ്സംഗതയിലൂടെ യോഗയിൽ മുന്നേറുന്നു. ഒന്നാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച അനാശ്രിത കർമ്മഫലം കാര്യം കർമ്മ കരോതിയ സന്യാസി ച യോഗി ച നിരഗ്നിർന ചാക്രിയ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗിയും. അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. ഭഗവാൻ പറയാണ്, ഇപ്പൊ കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ കർമ്മം ചെയ്യണം. ധാർമ്മിക ബാധ്യതയാണ്, എന്റെ കടമയാണ് എന്ന രീതിയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് ഒരു സന്യാസിയും. അയാൾ തന്നെയാണ് യോഗിയും. അതല്ലാതെ ഇപ്പൊ ബ്രാഹ്മണർക്ക് അഗ്നിഹോത്രം വേണം, അല്ലെ? അഗ്നിഹോത്രം ഉപേക്ഷിച്ചു വിചാരിച്ചാല് യോഗിയാവില്ല, സന്യാസി ആവില്ല. തന്റെ സ്വന്തം നിയത കർമ്മങ്ങളെയൊക്കെ ഉപേക്ഷിക്കുക, അത് നിർവഹിക്കാതിരിക്കുക, അപ്പൊ സന്യാസിയാവോ? ഇല്ല. കർമ്മഫലത്തിൽ ആസക്തി ഇല്ലാതെ ഇതെന്റെ ധാർമ്മിക ബാധ്യതയാണെന്ന ബോധത്തോടെ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. അയാൾ തന്നെയാണ് യഥാർത്ഥ യോഗിയും എന്ന് ഭഗവാൻ പറയാണ്. അഷ്ടാംഗ യോഗചര്യ ഈ അധ്യായത്തിൽ പ്രതിപാദിക്കുന്നുണ്ടെങ്കിലും കർമ്മയോഗം, അതായത് കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മം താരതമ്യേന വിശിഷ്ടമെന്നും ഭഗവാൻ ഉദ്ബോധിക്കുന്നു. ഇപ്പൊ വീട് ഉപേക്ഷിച്ചു പോയാല് സന്യാസിയാവില്ല, അല്ലെ? ബാഹ്യപ്രവർത്തനം ഉപേക്ഷിച്ചാലും ഒന്നും സന്യാസിയാവില്ല. ആന്തരികമായിട്ടാണ് വിരക്തി വരേണ്ടത്, അല്ലെ? ചിലപ്പോൾ സന്യാസികള് ഭൗതിക കർത്തവ്യങ്ങളിൽ നിന്ന് മുക്തരാണെന്ന തെറ്റിദ്ധാരണ മൂലം അഗ്നിഹോത്രാദി കർമ്മങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാറുണ്ട്. വാസ്തവത്തിൽ അവ്യക്തിഗത ബ്രഹ്മത്തോടുള്ള ലയനത്തെ ലക്ഷ്യമാക്കുന്നത് കൊണ്ട് അവർ സ്വാർത്ഥ തൽപരരാണ്. അപ്പോ എന്താണ് പറയണേ ഇവിടെ? അഗ്നിഹോത്രാദി കർമ്മങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിന്നാല് യോഗിയാവും എന്നുള്ള ധാരണ. ശരിക്കും അവര് അവ്യക്തിഗത ബ്രഹ്മത്തോടുള്ള ലയനമാണ് അവർ ആഗ്രഹിക്കുന്നത്, സായുജ്യമുക്തി. അതാണ് യോഗികള്, ജ്ഞാനയോഗികളൊക്കെ ആഗ്രഹിക്കുന്നത്. അത് അവർക്ക് അപ്പൊ ലക്ഷ്യം ഉണ്ട്, ആഗ്രഹമുണ്ട്, അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ അവര് സ്വാർത്ഥരാണ് എന്ന് പറയാണ്. അപ്പൊ ആത്മനിഷ്ഠമായിട്ടുള്ള മനസ്സാണെന്നുണ്ടെങ്കിലാണ് ഫലേച്ഛ ത്യജിക്കാൻ എളുപ്പമാവുക. കർമ്മഫല സന്യാസത്തോടൊപ്പം ദ്വന്ദ്മുക്തിയും ഒരുപോലെ വേണം. ഗൃഹകാര്യങ്ങൾ ഉപേക്ഷിച്ചു, അതൊക്കെ നമുക്ക് ചെയ്യേണ്ട ഡ്യൂട്ടിയാണ്. പക്ഷെ അതൊക്കെ ഉപേക്ഷിച്ചു പോയി എന്ന് വെച്ച് സന്യാസിയാവില്ല ആരും. ഇപ്പൊ എന്താണ് യോഗം? അതാണ് 2-ാമത്തെ ശ്ലോകം പറയുന്നത്. യം സന്യാസമിതി പ്രാഹുർ യോഗം തം വിധി പാണ്ഡവ നഹ്യ സന്യസ്ത സങ്കൽപ്പോ യോഗി ഭവതി കശ്ചന. പരിത്യാഗം എന്നത് പറയുന്നത് യോഗം തന്നെയാണെന്ന് നീ അറിയണം. യോഗം എന്നാൽ പരമപുരുഷനുമായി ബന്ധം സ്ഥാപിക്കുക എന്നാണ്. നമുക്കറിയാം, അല്ലെ? യോഗം കണക്റ്റിംഗ് ടു ഗോഡ് ആണ്. പാണ്ഡുപുത്ര, ഇന്ദ്രിയ സുഖങ്ങളിലുള്ള തൃഷ്ണ ഉപേക്ഷിക്കാതെ ആർക്കും ഒരിക്കലും യോഗിയാവാനാവില്ല. അപ്പോ പരിത്യജിക്കുക, എല്ലാം ത്യജിക്കുക, ഉപേക്ഷിക്കുക എന്ന് പറയുന്നത് യോഗം തന്നെയാണ് എന്ന് നീ അറിയൂ. പരമപുരുഷനുമായിട്ട് ബന്ധം സ്ഥാപിക്കുക എന്നാണ് യോഗം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ദ്രിയ സുഖങ്ങളിലുള്ള തൃഷ്ണ ഉപേക്ഷിക്കാതെ ആർക്കും
ഒരിക്കലും യോഗിയാവാൻ സാധിക്കില്ല. അപ്പൊ സങ്കല്പങ്ങളെ സന്യസിക്കുന്നത് യോഗം, അല്ലെ, സന്യാസം എന്നുള്ളത്. ഇപ്പൊ ഓരോ വിഷയ സുഖങ്ങളുടെ പിന്നാലെ പോകുന്നവര് ഒരിക്കലും സന്യാസിയോ യോഗിയോ ആവുന്നില്ല, അല്ലെ. ഭക്തിയോഗം കൃഷ്ണനോട് ആസക്തിയോടുകൂടി പ്രവർത്തിക്കാനും അങ്ങനെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാനും സാധിക്കുക. കർമ്മങ്ങളുടെ അഷ്ടാംഗ യോഗത്തിലാണെങ്കിലോ കർമ്മങ്ങളുടെ ഫലങ്ങളോടുള്ള ആസക്തി ഉപേക്ഷിക്കാൻ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക, മനസ്സിനെ ഉള്ളിൽ കേന്ദ്രീകരിക്കുക. അതാണ് അഷ്ടാംഗ യോഗ ചെയ്യണത്, അല്ലെ. ഫല ആസക്തിയൊക്കെ ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇന്ദ്രിയ നിയന്ത്രണം ചെയ്യുക, എന്നിട്ട് മനസ്സിനെ ഉള്ളിൽ തന്നെ കേന്ദ്രീകരിക്കുക, ആത്മാരാമനാവുക. ഇവിടെ ഭക്തി യോഗ ആണെങ്കിലോ ഭഗവാനോട് ആസക്തിയോടുകൂടി പ്രവർത്തിക്കാൻ സാധിക്കുക. അങ്ങനെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും മറ്റു വിഷയങ്ങളിൽ പോകാതെ ഭഗവാനിലേക്ക് മാത്രം മറ്റ് ഇന്ദ്രിയങ്ങൾ. അപ്പൊ ഇന്ദ്രിയങ്ങള് റെഗുലേറ്റഡ് ആവും. അങ്ങനെ വേണം ചെയ്യാൻ. കർമ്മവാസന ഒടുങ്ങും വരെ നമ്മള് കർമ്മം ചെയ്യുക തന്നെ വേണം എന്നിവിടെ പറയാണ് 3-ാമത്തെ ശ്ലോകം. ആരുരോക്ഷോർമുനേർ യോഗം കർമ്മ കാരണമുച്യതേ യോഗാരൂഢസ്യ തസ്യൈവ ശമ കാരണമുച്യതേ. അഷ്ടാംഗ യോഗ പദ്ധതിയിൽ പ്രാരംഭകനായ സാധകന് കർമ്മമത്രേ മാർഗം. യോഗസിദ്ധിയാൽ ഉയർന്നവനാകട്ടെ എല്ലാ ഭൗതിക പ്രവർത്തനങ്ങളുടെയും നിരോധമാണ് ഉപായം. പറയാണ്, ഈ അഷ്ടാംഗ പദ്ധതി പ്രാക്ടീസ് ചെയ്യുന്ന ആളുണ്ടല്ലോ, ആരംഭത്തില് ആ സാധകന് കർമ്മം ചെയ്യല് തന്നെയാണ് മാർഗമായിട്ടുള്ളത്. യോഗസിദ്ധിയിൽ ഉയർന്ന ലെവലിൽ എത്തിയ ആളാണെങ്കിലോ എല്ലാ ഭൗതിക പ്രവർത്തനങ്ങളെയും നിരോധിക്കുക, ഉപേക്ഷിക്കുക. അതാണ് ഇപ്പോ ഒരു കർമ്മവാസന അത് ഒടുങ്ങാൻ വേണ്ടി കർമ്മം ചെയ്യുക തന്നെ വേണം. ചെയ്ത് കർമ്മവാസന ഒടുങ്ങണം. ഓക്കെ, ഒരു കിണർ കുഴിക്കുമ്പോ നമ്മള് കുറെ എത്തുമ്പോ ഉറവ വരും, അല്ലെ. അപ്പൊ മണ്ണ് നീക്കി ഉറവയുടെ അടുത്തെത്തിയാൽ നമുക്ക് ജലം കിട്ടും, അല്ലെ. പിന്നെ നമ്മൾ എന്ത് വേണം? ആ ഉറവ സംരക്ഷിക്കണം, അല്ലെ, അടഞ്ഞു പോകാതെയൊക്കെ. അപ്പോ ഈശ്വര അനുഭവമാകുന്ന ഉറവയ്ക്ക് തടസ്സമായിട്ട് നിൽക്കുന്നത് കർമ്മവാസനകളാണ്. നമ്മൾക്ക് ഈശ്വര അനുഭവം ഉണ്ടായി വിചാരിക്കുക, അതിനെ പിന്നെയും തടസ്സമായിട്ട് കർമ്മവാസനകൾ വന്നുകൊണ്ടിരിക്കും. അപ്പോ കർമ്മം ചെയ്ത് വാസന അടങ്ങണം. ഇപ്പോ ഫലാസക്തി ഒന്നും വേണ്ട. അങ്ങനെ യോഗ അനുഭവം ഉണ്ടല്ലോ നമുക്ക്, ഭഗവത് അനുഭവം, അതിനെ സംരക്ഷിക്കുക. അതിനെയാണ് ശമം എന്ന് പറയണത്. അത് നമ്മൾ ശീലിക്കണം എന്നാണ് പറയാ. ഏന കേന പ്രകാരേണ മനകൃഷ്ണേ നിവേശയേത്. ഏത് പ്രകാരത്തിലായാലും മനസ്സ് എവിടെ വേണം? ഭഗവാനില് വെക്കാൻ നമുക്ക് സാധിക്കണം. ആത്മീയ വികസനത്തിന്റെ ഗോവണി ആണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ ആദ്യം എന്താ? ഫലവത്തായ തൊഴിലാളികൾ സ്വർഗീയ ഗ്രഹങ്ങളിലേക്ക് ഉയർത്തുന്നതിനുള്ള ആചാരങ്ങൾ നടത്തുന്നു. വേദഗ്രന്ഥങ്ങൾക്ക് അനുസൃതമായി നിയന്ത്രിത ഇന്ദ്രിയ സംതൃപ്തി വരുന്നു. കർമ്മകാണ്ഡത്തിൽ പറഞ്ഞ ഫലോധിഷ്ഠ കർമ്മങ്ങൾ ചെയ്യുക, അല്ലെ, കർമ്മകാണ്ഡം. പിന്നെ അതിന്നും മുകളിൽ വരുമ്പോഴോ ഒരു വ്യക്തിയുടെ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കുന്നു, കർമ്മയോഗം, അല്ലെ, നിഷ്കാമ കർമ്മയോഗം. കർമ്മഫലങ്ങളെ ഇച്ഛിക്കാതെ സ്വന്തം കർമ്മങ്ങളൊക്കെ ചെയ്യുക. പിന്നെയോ കർമ്മഫലത്യാഗം. ബ്രാഹ്മണനെ കുറിച്ചുള്ള ഊഹക്കച്ചവട പരിജ്ഞാനം തപസ്സും കൂടി ജ്ഞാനയോഗമാണ്, അല്ലെ. ജ്ഞാനയോഗികള് ഫലത്യാഗം ചെയ്യും, അല്ലെ, കർമ്മത്തിന്റെ ഫലം. പിന്നെ കർമ്മഫലത്യാഗവും ജ്ഞാനവും 8 മടങ്ങ് പാതയിലൂടെ മനസ്സിന്റെയും ഇന്ദ്രിയങ്ങളുടെയും നിയന്ത്രണം എന്ന് വെച്ചാൽ അഷ്ടാംഗ യോഗ ആണ് പറയണത്. ഹൃദയത്തിനുള്ളിലെ പരമാത്മാവിനെ കുറിച്ചുള്ള ധ്യാനം അഷ്ടാംഗ യോഗയിൽ അങ്ങനെയാണ്, അല്ലെ. 8 സ്റ്റെപ്സ് ഉണ്ട്. പിന്നെന്താ? അതിനേക്കാളും മുകളിലാണ് ഭക്തിയോഗം. പ്രേമപൂർവം ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. അതാണ് ഭക്തിയോഗം. ആത്മീയ വികസനത്തിന്റെ ഗോവണിയാണ്. അപ്പൊ കർമ്മയോഗത്തിൽ നിന്ന് കർമ്മഫലത്യാഗം, അല്ലെ, അങ്ങനെ വന്നിട്ട് നിഷ്കാമ കർമ്മയോഗം, ജ്ഞാനയോഗം, അഷ്ടാംഗയോഗം, ഭക്തിയോഗം. ഏറ്റവും ടോപ്പില് ഭക്തിയോഗമാണ്. സന്യാസിയുടെ അല്ലെങ്കിൽ യോഗാരൂഢന്റെ ലക്ഷണം പറയാണ് 4-ാമത്തെ ശ്ലോകം. യേദാഹിനേന്ദ്രിയാർത്ഥേഷു ന കർമ്മസ്വനുഷജ്ജതേ സർവസങ്കൽപ്പ സന്യാസി യോഗാരൂഢസ്തദോച്യതേ. ഭൗതിക തൃഷ്ണകളെല്ലാം ത്യജിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്കു വേണ്ടിയോ ഫലം ഉദ്ദേശിച്ചോ യാതൊന്നും പ്രവർത്തിക്കാത്ത ആളെ യോഗാരൂഢൻ എന്ന് പറയാം. ആരെയാണ് യോഗാരൂഢൻ എന്ന് പറയാൻ പറ്റുക? ഭൗതിക ആഗ്രഹങ്ങളൊക്കെ ത്യജിക്കുക, ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയോ ഫലം ഉദ്ദേശിച്ചോ യാതൊന്നും പ്രവർത്തിക്കാത്ത ആള്.
അങ്ങനെയുള്ള ആളെ യോഗാരൂഢൻ എന്ന് പറയാം എന്നാണ്. ആരാണ് യോഗാരൂഢൻ? ഭൗതിക തൃഷ്ണകൾ ത്യജിക്കണം, ഇന്ദ്രിയ സുഖങ്ങൾക്കോ ഫലമുദ്ദേശിച്ചോ പ്രവർത്തിക്കാതെ ഇരിക്കണം. അങ്ങനത്തെ ആള് യോഗാരൂഢനാണ്. യോഗാരൂഢൻ നിസ്സംഗതയോടെ പ്രവർത്തിക്കല്. 5 മുതൽ 9 വരെയുള്ള ശ്ലോകങ്ങളില് എന്തുകൊണ്ട് എനിക്ക് ശുദ്ധമായ ബോധം ലഭിക്കുന്നില്ല? ശരീരത്തിലല്ല, മനസ്സിൽ പ്രവർത്തിക്കുക. അല്ലെ, ശരീരം കൊണ്ട് പ്രവർത്തിക്കുകയാണെന്ന് തോന്നിയാലും ആന്തരികമായിട്ട് ഫല ഇച്ഛയില്ലാതെ ഭഗവത് അർപ്പണമായിട്ട് കർമ്മം ചെയ്യാം. നമ്മെ ഭഗവാന്റെ കൃപയാണോ ഉയർത്തുന്നത്? അതാണ് നോക്കാൻ പോകുന്നത് ഇവിടെ. 5-ാമത്തെ ശ്ലോകം. ഉദ്ധരേതാത്മനാത്മാനം നാത്മാനം അവസാദയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധുരാത്മൈവ രിപുരാത്മന. മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, അധപ്പതിക്കരുത്. ബദ്ധനായ ആത്മാവിന് തന്റെ മനസ്സത്രേ ബന്ധു, അതുതന്നെയാണ് ശത്രുവും. അപ്പോ നമ്മൾ എന്തു വേണം? മനസ്സിന്റെ സഹായത്തോടെ നമ്മൾ സ്വയം പുരോഗതി നേടണം എന്നാ പറയണേ. നമ്മൾ അധപ്പതിച്ചു പോവരുത്. അപ്പൊ നമ്മള് ബദ്ധാത്മാക്കളാണ്. ആ ബദ്ധനായ ആത്മാവിന് സ്വന്തം മനസ്സ് തന്നെയാണ് ബന്ധുവായിട്ടും ശത്രുവായിട്ടും നിലകൊള്ളുക. അപ്പൊ ബുദ്ധി കൊണ്ട് മനസ്സിനെ ഉയർത്തിക്കൊണ്ടുവരണം. ഈശ്വരനെ അറിയണമെന്ന ചിന്ത അത് മനസ്സിലുണ്ടാവണം. വ്യവസായാത്മിക ബുദ്ധി എന്ന് നമ്മൾ പഠിച്ചു അല്ലെ 2-ാം അധ്യായത്തില്. ഇപ്പൊ പൂർവജന്മ സംസ്കാരത്തെ ഉണർത്തുന്നത് ഭഗവത് കൃപയാണ്. ആത്മചിന്ത കൂടുതൽ വളരാൻ നമ്മുടെ പ്രയത്നവും വേണം അല്ലെ. പരിശ്രമിക്കണം, സാധന ചെയ്യണം. ഗുരു മാർഗം പറഞ്ഞു തരുന്നുണ്ടാവും നമുക്ക്. അപ്പൊ ആ പറഞ്ഞു തന്ന മാർഗത്തിലൂടെ നാം നടക്കുക തന്നെ വേണം. അപ്പോഴാ നമുക്ക് പുരോഗതി ഉണ്ടാവണത് അല്ലെ. അപ്പൊ ഭഗവാനെ സ്തുതിച്ചതുകൊണ്ട് മാത്രം പുരോഗമിക്കാൻ പറ്റില്ല. ഭഗവാന്റെ നിർദ്ദേശങ്ങള് പ്രായോഗികമാക്കി മുന്നേറാൻ സാധിക്കണം. അപ്പൊ നമ്മൾ തന്നെയാണ് നമുക്ക് ഗുരുവായിട്ടും വർത്തിക്കേണ്ടത് എന്ന് പറയാണ്. ഉദ്ധവൻ ഭഗവാന്റെ സ്വർഗാരോഹണ സമയം പറയുന്നുണ്ട്. എന്നെ കൂടെ കൊണ്ടുപോകൂ എന്ന് ഭഗവാനോട് പറയുന്നുണ്ട്. അപ്പൊ ഭഗവാൻ പറഞ്ഞു, സ്വയം വരാൻ ശ്രമിക്കൂ അല്ലെ. ഒരാൾ കൊണ്ടുപോകല്ല വേണ്ടത്, സ്വയം അതിനായിട്ട് പരിശ്രമിച്ച് ഭഗവത് ധാമം പോകാനുള്ള ആ ക്വാളിഫിക്കേഷൻ നമ്മൾ നേടിയെടുക്കണം അല്ലെ. അപ്പോ ഉദ്ധരേത് ആത്മനാത്മാനം എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ നമ്മളുടെ മനസ്സിന്റെ സഹായത്തോടെ നമ്മളെ ഉദ്ധരിക്കണം, പുരോഗതിയിലേക്ക് കൊണ്ടുവരണം. അപ്പോ നമ്മൾ അധപ്പതിച്ച് ഒരിക്കലും പോകരുത്. ബദ്ധനായ ആത്മാവിന് മനസ്സാണ് ബന്ധുവായിട്ടും ശത്രുവായിട്ടും നിലകൊള്ളുന്നത്. അപ്പൊ മനസ്സിനെ ബന്ധുവാക്കാൻ നമ്മൾ ശ്രമിക്കണം. ആത്മാവെന്ന പദം സന്ദർഭത്തിനനുസരിച്ച് ശരീരത്തെയോ മനസ്സിനെയോ ജീവനെയോ സൂചിപ്പിക്കുന്നു. യോഗ പരിശീലനത്തിന്റെ കേന്ദ്രബിന്ദു മനസ്സാകയാൽ ഇവിടെ ആത്മപദം മനസ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോ എല്ലാത്തിന്റെയും കേന്ദ്രബിന്ദു മനസ്സാണ്. ഈ നിർദ്ദേശത്തിന് ഊന്നൽ കൊടുക്കുകയാണ് ഹി എന്ന പദം. അതായത് ഒരാൾ നിശ്ചയമായും ചെയ്യണം, ഷുവർലി ഡെഫിനറ്റ്ലി ചെയ്യേണ്ട കാര്യമാണ് അല്ലെ. മനസ്സിനെ മിത്രമാക്കി കൊണ്ടുവരണം അല്ലെ. മനസ്സ് ശത്രു ആവാനും മിത്രമാവാനും തയ്യാറാണ്. ഹരികൃഷ്ണ. ഭൗതികതയുടെ മായയുടെ ഒഴുക്കിനെതിരെ നീങ്ങുന്നതാണ് ആധ്യാത്മികത അല്ലെങ്കിൽ സാധന അല്ലെ. മായ പിടികൂടരുത്, അതാ പറയണേ. ബന്ധുരാത്മാത്മനസ്തസ്യ യേനാത്മൈവാത്മനാജിത അനാത്മനസ്തു ശത്രുത്വേ വർത്തേതാത്മൈവ ശത്രുവത്. മനസ്സിനെ ജയിച്ചവന് മനസ്സു തന്നെയാണ് ഉറ്റ സുഹൃത്ത്. അതിന് കഴിയാത്തവനാകട്ടെ മനസ്സ് പരമശത്രുവായിരിക്കും. അപ്പോ എന്താ ഇവിടെ പറയണേ? മനസ്സിനെ ജയിക്കണം അല്ലെ. മനസ്സ് നമ്മുടെ കൺട്രോളിൽ വരണം. അപ്പോ നമ്മുടെ ബന്ധുവായിട്ട് അതിനെ വർത്തിക്കാൻ സാധിക്കും. അല്ലാത്തവരുടെ മനസ്സോ അധപ്പതിപ്പിക്കും നമ്മളെ അല്ലെ. നമുക്ക് ഹിതമായത് ലഭ്യമാക്കുന്ന ആള് നമ്മുടെ ബന്ധുവായിട്ട് വരും അല്ലെ. അപ്പൊ ഈശ്വരനിലേക്ക് ചലിക്കുന്ന മനസ്സുണ്ടാവണം, അത് നമ്മുടെ ബന്ധുവായിട്ട് വർത്തിക്കുന്നതാണ്. കർമ്മയോഗയിലൂടെ മനസ്സിനെ സമനിലയിൽ എത്തിച്ച ഒരാൾക്ക് ഭഗവത് കൃപയും ഉണ്ടാവും. മായയിൽ പെടാതെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ മനസ്സിന് ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കണം. മനസ്സ് പറയും അല്ലെ, കുറെ TV കാണുക, അനാവശ്യ സംസാരം, ഇതൊക്കെ ചെയ്യാൻ വേണ്ടി മനസ്സ് നിർബന്ധിക്കുമ്പോ നമ്മൾ അതിനൊരു ബൗണ്ടറി ഇല്ല, ഞാൻ അവിടെ അതൊന്നും ചെയ്യില്ല എന്നുള്ള ആ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോഴാണ് ആ മനസ്സ് റെഗുലേറ്റഡ് ആവുള്ളൂ. ഇപ്പൊ മനോജയം അത് സാധിച്ചാല് ഹൃദയത്തില് പരമാത്മാവായിട്ട് ഇരിക്കണ ആ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ സാധിക്കും. ഇപ്പോ ഹൃദയസ്ഥനായ പരമാത്മാവിനെ കണ്ടെത്താനും
അവിടുത്തെ ആജ്ഞാനുസൃതം പ്രവർത്തിക്കാനും കളമൊരുക്കലത്രേ ശരിയായ യോഗാനുഷ്ഠാനം. അല്ലേ? നമ്മുടെ ഉള്ളിലുള്ള അന്തര്യാമിയായിട്ടുള്ള ഭഗവാൻ പരമാത്മാവിനെ കണ്ടെത്താനും ഭഗവാന്റെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാനും ഉള്ള സിറ്റുവേഷൻ നമ്മൾ ഉണ്ടാക്കണം. അത് തന്നെയാണ് യോഗാനുഷ്ഠാനം. നേരെ കൃഷ്ണാവബോധം കൈക്കൊള്ളുന്നവർ ഭഗവത് ആജ്ഞയ്ക്ക് മുന്നിൽ പൂർണ്ണമായി സ്വാത്മാർപ്പണം ചെയ്യുക സ്വാഭാവികമാണ്. ഇപ്പൊ ഒരു കൃഷ്ണാവബോധത്തിലെത്തിയ ഒരു വ്യക്തി വേറൊന്നും ചെയ്യില്ല, അല്ലെ? ഭഗവാനില് ആത്മാർപ്പണം ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ അതാണ് ഭക്തിയോഗമാണ് എപ്പോഴും ശ്രേഷ്ഠമെന്ന് ഭഗവാൻ പറഞ്ഞു തരികയാണ്. ഈശ്വരനിലേക്ക് അടുപ്പിക്കുന്ന മനസ്സ് അത് നമ്മുടെ ബന്ധുവാണ്, അല്ലെ? അത് സ്വസ്ഥതയുണ്ടാക്കുന്നതാണ്. അതാ ഇവിടെ പറയണ 7ാമത്തെ ശ്ലോകം. ജിതാത്മന പ്രശാന്തസ്യ പരമാത്മാ സമാഹിത ശീതോഷ്ണ സുഖ ദുഃഖേഷു തഥാ മാനാപമാനയോ. മനസ്സിനെ കീഴടക്കിയവൻ ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ആൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒന്നുപോലെ തന്നെ. അപ്പോ ഈശ്വരനിലേക്ക് അടുപ്പിക്കണ മനസ്സുണ്ടാവണം എന്നാണ്. അപ്പൊ മനസ്സിനെ കീഴടക്കുക എന്ന് പറഞ്ഞാൽ ശാന്തി നേടും. അപ്പോഴേ പ്രശാന്ത അവസ്ഥ കൈവരാൻ പറ്റും മനസ്സിനെ കീഴടക്കണ വേളയിൽ. അപ്പോഴോ പരമാത്മാവിനെ പ്രാപിക്കാനും പറ്റും. അങ്ങനെയുള്ള ആള് പ്രാപിച്ചു കഴിഞ്ഞു എന്നാ പറയണേ. അങ്ങനെയുള്ള ആൾക്ക് പിന്നെ ദ്വന്ദ്ങ്ങളൊന്നും ബാധിക്കില്ല. എല്ലാം ഒരുപോലെയാണ്, സമചിത്തനായിട്ട് വർത്തിക്കും, അല്ലെ? സംയമനം, മനസ്സംയമനം എന്നൊക്കെ പറയും. അപ്പൊ മനസ്സിനെ ഉറ്റ ബന്ധുവാക്കിയിട്ട് മാറ്റണം ഏതവസ്ഥയിലും. അപ്പോഴത് നമ്മുടെ കൂടെ നിൽക്കും. ഏതിനെയും ഏത് സമയവും ഒരേപോലെ സ്വീകരിക്കുന്ന മനസ്സായിരിക്കും അപ്പോള്. ഇപ്പൊ ഞാൻ, എൻ്റെ എന്നുള്ള വ്യക്തിബോധം, അഹന്ത അതൊക്കെ ഇല്ലാത്ത ഒരാളാണ് എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളെ അസ്വസ്ഥനാക്കാൻ ഒരാളെ കൊണ്ടും സാധിക്കില്ല, അല്ലേ? അപ്പോ അങ്ങനെയുള്ള എന്താ പറയാ, അഹന്ത, മമത ഇതൊക്കെ നമ്മൾ ഉപേക്ഷിക്കണം. ഒരു ബന്ധു നമ്മളെ സ്വസ്ഥമാക്കും, അല്ലെ? നല്ലൊരു ബന്ധു അല്ലെങ്കിൽ ഒരു വെൽവിഷർ. അപ്പോ ആ മനസ്സിന്റെ തലത്തിനെ പറയാണ് പരമാത്മാവിന്റെ നിർദ്ദേശം തനിയെ അനുസരിച്ചു കൊള്ളുമെന്നതാണ് മനോനിയന്ത്രണത്തിന്റെ ഫലം. മനോനിയന്ത്രണം വന്നു കഴിഞ്ഞാൽ, മനസ്സ് നമ്മുടെ ബന്ധുവായി കഴിഞ്ഞാല് പിന്നെ ഭഗവാന്റെ നിർദ്ദേശങ്ങളൊക്കെ അനുസരിക്കും. കൃഷ്ണാവബോധത്തിൽ ഒരാൾക്ക് ഈ അതീന്ദ്രിയാവസ്ഥ ഉടനെ കൈവരുന്നത് കൊണ്ട് ആ ഭക്തനെ സുഖദുഃഖങ്ങൾ, ശീതോഷ്ണങ്ങൾ എന്നിങ്ങനെയുള്ള ഭൗതിക ജീവിതത്തിലെ ദ്വന്ദ്ങ്ങൾ ബാധിക്കുകയില്ല. അപ്പോ കൃഷ്ണാവബോധത്തിൽ എത്തിയ ഒരാള് അതീന്ദ്രിയ അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ അയാൾക്ക് ഈ ശീത ഉഷ്ണം, ജയം പരാജയം ഇതൊന്നും ബാധിക്കില്ല. പ്രായോഗികമായ സമാധി അല്ലെങ്കിൽ പരമാത്മാവിൽ മുഴുകുക എന്നതാണ് ഈ അവസ്ഥ, അല്ലെ? അയാള് ഈ ദ്വന്ദ്ങ്ങൾക്കൊക്കെ അതീതനാണ്. സുഖമായാലെന്ത്, ദുഃഖമായാലെന്ത്, അല്ലെ? അതിൽ നിന്നൊക്കെ അതീതനായ ആള് പരമാത്മാവിൽ മുഴുകിയിരിക്കുന്ന അവസ്ഥയാണ്. ഇപ്പോ ഒരു ബന്ധു നമ്മളെ സ്വസ്ഥമാക്കും. ആ മനസ്സിന്റെ തലത്തെ പറയാണ് 8ാമത്തെ ശ്ലോകം. ജ്ഞാന വിജ്ഞാന തൃപ്താത്മാ കൂടസ്ഥോ വിജിതേന്ദ്രിയ യുക്ത ഇത്യുച്യതേ യോഗി സമലോഷ്ടാശ്മകാഞ്ചന. ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ ആത്മസാക്ഷാത്കാര നിഷ്ഠനായ യോഗി എന്ന് പറയാം. ആത്മസംയമിയായ അയാൾ അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നു. അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും ഒരുപോലെ തന്നെ. ഇപ്പോ ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും സംതൃപ്തനായ ഒരാളെ എന്താ പറയാ? ആത്മസാക്ഷാത്കാര നിഷ്ഠനായിട്ടുള്ള യോഗി എന്ന് പറയാം. ആത്മസംയമിയാണ് അയാൾ, അല്ലെ? എല്ലാത്തിലും സമഭാവനയാണ്. ആ അഭൗതികതയിലാണ് അയാൾ സ്ഥിതി ചെയ്യുന്നത്, സ്പിരിച്വൽ പ്ലാറ്റ്ഫോമിലാണ് സ്ഥിതി ചെയ്യുന്നത്. അയാളുടെ ദൃഷ്ടിയില് കല്ലും മണ്ണും സ്വർണവും എല്ലാം ഒരുപോലെ ആയിരിക്കും, അല്ലെ? ഉച്ചനീചത്വങ്ങളില്ല, ആരോടും ഇല്ല, ഒരു ദ്രവ്യത്തിനോടും പ്രത്യേകിച്ച് താല്പര്യമില്ല. അവർക്കങ്ങു രത്നം ചരൽ കല്ലുപോലെ ഉരങ്കാക്ഷിമാരോ മരപ്പാവ പോലെ എന്നാണ്. ഇപ്പോ ഈശ്വരൻ ഉണ്ട് എന്നറിഞ്ഞിട്ട് അത് അനുഭവപ്പെടണം. അപ്പോഴുണ്ടാവുന്ന ആ നിശ്ചലതയുണ്ടല്ലോ, അറിവ്, ജ്ഞാനം, വിജ്ഞാനം, അനുഭവം. അറിവാണ്, അല്ലെ? ജ്ഞാനം. ആ ജ്ഞാനം പിന്നെ അനുഭവിച്ചറിയുമ്പോ വിജ്ഞാനമായിട്ട് മാറും. അത് പിന്നെ അനുഭവം, അല്ലെ? ഫീൽ ചെയ്യാൻ പറ്റും നമുക്ക്. അപ്പൊ അങ്ങനെ സമദർശനമുള്ള ഒരാൾക്കാണ് അതിനൊക്കെ സാധിക്കുക. കല്ലും കാഞ്ചനവും എല്ലാം ഒരേ തുല്യമായിട്ട് കാണാൻ സാധിക്കണ ഒരു മനസ്സുണ്ടാവണം.
ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവനാകട്ടെ കൃഷ്ണന് സ്വയം സമർപ്പിതനാകയാൽ തികച്ചും നിയന്ത്രിത മനസ്കനാണ്. ഭൗതിക പാണ്ഡിത്യം കൊണ്ട് അയാൾക്ക് യാതൊരു ആവശ്യവുമില്ലാത്തതിനാൽ ഇന്ദ്രിയാതീതനുമാണ്. മറ്റുള്ളവർ അമൂല്യമെന്ന് കരുതാവുന്ന ആ പാണ്ഡിത്യവും മാനസികമായ ഊഹാപോഹങ്ങളും അയാളുടെ ദൃഷ്ടിയിൽ ചരൽ കല്ലുകളേക്കാൾ വിലപ്പെട്ടവയല്ല. എന്താ ഇവിടെ പറയണേ? ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച ആള് ഭഗവാന് സ്വയം സമർപ്പിതനായി, അല്ലെ? ഇപ്പൊ നിയന്ത്രിത മനസ്കനാണ്. അയാൾക്ക് ഭൗതിക പാണ്ഡിത്യം ഒന്നും ഒരു ആവശ്യമില്ല. ഇന്ദ്രിയാതീതനാണ് അയാള്, അല്ലെ? ആത്മീയമായിട്ടുള്ള ആധ്യാത്മിക അറിവ് മാത്രമാണ് ആവശ്യമുള്ളത്. മറ്റുള്ളവരെ അമൂല്യം എന്ന് കരുതണ ആ പാണ്ഡിത്യം ഏത്? ഈ മെറ്റീരിയൽ നോളജ് ഉണ്ടല്ലോ, അത് മാനസികമായ ഊഹാപോഹങ്ങളോ ഒന്നും അയാളുടെ ദൃഷ്ടിയില് വിലപ്പെട്ടതല്ല. ചരൽ കല്ലുകള് പോലെയുള്ളൂ, അല്ലെ? മെറ്റീരിയൽ നോളജ് കൊണ്ടൊന്നും ഒരു പ്രയോജനം ഇല്ലാന്ന് ആ ഭക്തന്, ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച ആൾക്ക് മനസ്സിലാവും. ആധ്യാത്മിക ജ്ഞാനം കൊണ്ട് മാത്രമാണ് ആ അമൂല്യമായിട്ടുള്ള ആ അവസ്ഥയിലേക്ക് എത്താൻ പറ്റുള്ളൂ. ജ്ഞാനം കൊണ്ടും ആത്മസാക്ഷാത്കാരം കൊണ്ടും ആത്മസാക്ഷാത്കാര നിഷ്ഠനായ വ്യക്തി കല്ലും മണ്ണും സ്വർണവും ഒന്നുപോലെ തന്നെ ദർശിക്കുന്നു എന്നാണ്. അപ്പൊ അതാണ് ആ അവസ്ഥയിലാണ് ഭഗവാനെ അനുഭവിച്ചറിയാൻ സാധിക്കുള്ളൂ ഒരാൾക്ക്. അപ്പൊ സർവത്ര ഈശ്വരൻ എന്നറിഞ്ഞിട്ട് സമബുദ്ധിയോടെ വീക്ഷിക്കുന്ന, അതാ പറയണേ ഇവിടെ 9ാമത്തെ ശ്ലോകം. സുഹൃന്മിത്രാര്യുദാസീന മധ്യസ്ഥ ദ്വേഷ്യബന്ധുഷു സാധുഷു അഭിജപാപേഷു സമബുദ്ധിർവിശിഷ്യതേ. സ്വന്തം സുഹൃത്തുക്കൾ, ഗുണകാംക്ഷികൾ, ശത്രുക്കൾ, ഉദാസീനന്മാർ, ഈർഷ്യാലുക്കൾ, ബന്ധുക്കൾ, സജ്ജനങ്ങൾ, പാപികൾ എന്നിവരെയെല്ലാം സമഭാവനയോടെ വീക്ഷിക്കുന്നവൻ അല്പം കൂടി പുരോഗതി നേടിയവൻ. അപ്പൊ എല്ലാം ഈശ്വരൻ അംശങ്ങൾ തന്നെ എന്നറിഞ്ഞിട്ട് എല്ലാവരെയും സമബുദ്ധിയോടെ വീക്ഷിക്കാൻ സാധിക്കുക, അല്ലെ? നമ്മെ മനസ്സിലാക്കുന്നവര് മിത്രം, അല്ലെ? അവരുമായിട്ട് ഇടയ്ക്കൊക്കെ കുശലം പറയാൻ നമുക്ക് ഇഷ്ടമാണ് ഉണ്ടാവുക. അപ്പോ ഇവിടെ കൊടുത്തിരിക്കുന്ന പിക്ചർ അംബരീഷ് മഹാരാജാവാണ്. അത് നമുക്കറിയാം, അംബരീഷ് മഹാരാജാവിന്റെ കഥ, അല്ലെ? ഇപ്പൊ മനസ്സിന്റെ 6 ശത്രുക്കൾ ഉണ്ടെന്നാ പറയാ. എന്തൊക്കെയാണ്? കാമം, ക്രോധം, ലോഭം, മദം, മോഹം, മാത്സര്യം. 6 ശത്രുക്കളാണ് മനസ്സിനുള്ളത് എന്നാ പറയണേ. അപ്പൊ ഇതിനെയൊക്കെ ജയിക്കണം, അല്ലെ? മനസ്സ് നിയന്ത്രിതമാവാൻ വേണ്ടിയിട്ട് ഇപ്പൊ ക്രോധം, ലോഭം, മദം, മോഹം, മാത്സര്യം, അല്ലെ? മാത്സര്യം, അസൂയ എന്നൊക്കെ ഉള്ളത് നമ്മൾ ഒഴിവാക്കാൻ നമുക്ക് സാധിക്കണം. യോഗ പരിശീലനത്തിലെ ഘട്ടങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. എന്തൊക്കെയാണ്? യമനിയമം, അത് നമ്മൾ ഇന്നലെ കണ്ടൂല്ലേ? യമനിയമം, ആസനം, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാന, സമാധി. ഇപ്പൊ സാധനാ ഭക്തി ചെയ്യുന്നവരാണ് ഇതുപടം വരെ എത്തണത്. റിമെമ്പറിങ്, ഹിയറിങ്, സമാധി, മെഡിറ്റേഷൻ, അബ്സോർപ്ഷൻ, അല്ലേ? യോഗാരൂഢ അവസ്ഥയിൽ എത്തണമെങ്കിൽ സമാധി അവസ്ഥയിൽ എത്തണം. ഏറ്റവും 8ാമത്തെ പടി എത്തണം. 10ാമത്തെ ശ്ലോകം. യോഗി യുഞ്ജീത സതതം ആത്മാനം രഹസി സ്ഥിത ഏകാഗീ യതചിത്താത്മാ നിരാശീര പരിഗ്രഹ. ഒരു അതീന്ദ്രിയ ജ്ഞാനി എപ്പോഴും തന്റെ ശരീരം, മനസ്സ്, ആത്മാവ് എന്നിവയെ പരമപുരുഷനുമായുള്ള ബന്ധത്തിൽ ഏർപ്പെടുത്തണം. വിജനസ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിക്കുകയും മനസ്സിനെ ശ്രദ്ധയോടെ നിയന്ത്രിക്കുകയും വേണം. അയാൾക്ക് യാതൊന്നിലും ആശയോ മമതയോ തോന്നരുത്. അപ്പൊ അതീന്ദ്രിയനായിട്ടുള്ള ഒരു വ്യക്തി എന്താ ചെയ്യാ? എപ്പോഴും തന്റെ ശരീരം, മനസ്സ്, ആത്മാവ് എന്നിവയെ ഭഗവാനുമായിട്ട് ബന്ധത്തിൽ വെക്കണം. ഇപ്പോ കണക്റ്റിംഗ് ടു ഗോഡ്, അല്ലേ? ഇപ്പൊ എന്നിട്ടോ വിജന സ്ഥലത്ത് താമസിക്കണം, അല്ലേ? എന്താ, സജ്ജനങ്ങളുടെ കൂടെ ആണെങ്കിൽ വലിയ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഇരിക്കാൻ ശ്രമിക്കുക. അത് പ്രാക്ടീസ് ചെയ്താൽ നല്ലതാ. പ്രായമാകുമ്പോഴേ മക്കൾ ആരും അടുത്തില്ലെങ്കിലും, അല്ലേ, തനിച്ചിരിക്കുക, ഭഗവാൻ ഉണ്ട് കൂടെ, അല്ലെ? അങ്ങനെ മനസ്സിനെ ശ്രദ്ധയോടെ നിയന്ത്രിക്കുക. അയാൾക്ക് പിന്നെ യാതൊന്നിലും ആശയോ മമതയോ ഉണ്ടാകുകയുമരുത്. അങ്ങനെയുള്ളവർക്ക് ആത്മസ്ഥിതനായി ആത്മസാക്ഷാത്കാരം എളുപ്പത്തില് നേടാൻ സാധിക്കും. യാതൊന്നിലും ആസക്തിയില്ലാതെയും അതേസമയം കൃഷ്ണനുമായി ബന്ധമുള്ള ഏതിനെയും സ്വീകരിച്ചുകൊണ്ടും ഉത്തമസ്ഥിതി കൈവരിച്ച ഒരാൾ മമതാബന്ധങ്ങളെ അതിക്രമിച്ചിരിക്കുന്നു. അപ്പൊ എന്താണ്? ഒന്നിലും ആസക്തി ഇല്ലാണ്ട്, എന്നാ ഭഗവാനോട് ആസക്തി ഉണ്ടാവണം, അല്ലെ? അപ്പോ
ഭഗവാനോട് ബന്ധമുള്ള എല്ലാത്തിനെയും സ്വീകരിച്ചുകൊണ്ടും ഉത്തമ സ്ഥിതി കൈവരിച്ച ഒരാള് മമതാ ബന്ധങ്ങളെയൊക്കെ അതിക്രമിച്ചിട്ടുണ്ട്. മറിച്ച് സർവ വിഷയങ്ങളെയും അവ കൃഷ്ണനോട് ബന്ധപ്പെട്ടതാണെന്ന് അറിയാതെ ഉപേക്ഷിക്കുന്നവന്റെ പരിത്യാഗം അത്രത്തോളം പൂർണ്ണമല്ല. അപ്പോ ഭഗവാനോട് ബന്ധപ്പെട്ടതാണെന്ന് അറിയാതെ പലതും ഉപേക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പരിത്യാഗം അത്രയ്ക്ക് പൂർണ്ണതയിലെത്തുന്നതല്ല എന്ന് പറയാണ്. 11ഉം 12ഉം ശ്ലോകങ്ങള് യോഗം പരിശീലിക്കുന്നയാള് എങ്ങനെയാണ് ഉറപ്പിക്കേണ്ടത് എന്ന് അവിടെ പറയണേ. ശുചൗ ദേശേ പ്രതിഷ്ഠാപ്യ സ്ഥിരമാസനമാത്മന നാത്യുച്ഛ്രിതം നാദിനീജം ചൈലാജിന കുശോത്തരം തത്രൈകാഗ്രം മനഃകൃത്വാ യത ചിത്തേന്ദ്രിയക്രിയ ഉപവിശ്വാസനേ യുഞ്ജ്യാദ്യോഗമാത്മവിശുദ്ധയേ. യോഗ പരിശീലനത്തിന് ഉദ്ദേശിക്കുന്നവർ ഒരു വിജന സ്ഥലത്ത് പോയി നിലത്തെ കുശപ്പുല്ല് വിരിച്ച് അതിനുമീതെ മാൻതോലും വസ്ത്രവും വിരിക്കണം. ഇപ്പൊ യോഗ ചെയ്യാനിപ്പോ ആരംഭിക്കുകയാണ് എന്ന് വെച്ചാല് ഒരു വിജനമായിട്ട് ശാന്തമായ സ്ഥലത്ത് പോയിട്ട് ഇരിക്കണം. നിലത്ത് ഈ കുശപ്പുല്ല് വിരിക്കുക, ദർഭ പുല്ല് വിരിക്കുക. അത് കഴിഞ്ഞിട്ട് അതിന്റെ മേലെ മാൻതോല് വസ്ത്രമൊക്കെ വിരിക്കുക. അതൊന്നും ഇപ്പൊ ലഭ്യമല്ല അല്ലെ, അന്നത്തെ കാര്യം പറയണേ. ഇപ്പോ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സീറ്റിൽ ഇരുന്നാൽ മതി. ഇരിപ്പിടം അത്യുന്നതമോ ഏറെ താഴ്ന്നതോ ആവരുത്. പരിസരം വിശുദ്ധമായിരിക്കണം. യോഗി ഈ ആസനത്തിൽ ഉറച്ചിരുന്ന് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് ഏകാഗ്രചിത്തനായി ആത്മശുദ്ധീകരണത്തിനു വേണ്ടി യോഗം അനുഷ്ഠിക്കണം. അങ്ങനെ സമാധിസ്ഥനായിട്ട് ഇരിക്കണം അല്ലേ. അങ്ങനെ ഇപ്പൊ വീടുകളിലെ അന്തരീക്ഷം അതൊക്കെ നമുക്കിപ്പോ കാട്ടിലൊന്നും പോവാൻ പറ്റില്ല അല്ലെ. അപ്പൊ വീട്ടിൽ തന്നെ സാത്വികമായിട്ടുള്ള അന്തരീക്ഷം ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഇരുത്തം അനായാസേന ഇരിക്കാൻ സാധിക്കണം. ഏകാഗ്രത ഉണ്ടാവണം. ഇഷ്ടമൂർത്തിയെ മനസ്സിൽ കൊണ്ടുവന്നാല് ഇന്ദ്രിയ നിയന്ത്രണം സാധ്യമാവും അല്ലേ. ഭഗവാനെ അല്ലെങ്കിൽ ഗുരുവായൂരപ്പനെയൊക്കെ മനസ്സിൽ ഇങ്ങനെ സങ്കല്പിച്ചു കഴിഞ്ഞാൽ പിന്നെ മനസ്സ് മറ്റെവിടെയും പോകാതെ നിൽക്കാൻ പറ്റും അല്ലേ. വിശുദ്ധ പരിസരം എന്നത് തീർത്ഥാടന കേന്ദ്രങ്ങളെ സൂചിപ്പിക്കുന്നു. കലിയുഗത്തിലെ മനുഷ്യർ പൊതുവെ അല്പായുസുക്കളും ആത്മീയ ബോധം കുറഞ്ഞവരും വിവിധ ക്ലേശങ്ങളാൽ അസ്വസ്ഥരുമായി കാണപ്പെടുമെന്ന് ബൃഹന്നാരദീയ പുരാണത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആത്മാവബോധത്തിനുള്ള അത്യുത്തമ ഉപായം ഭഗവൻ നാമോച്ചാരണമാണെന്ന വസ്തുതയും അതിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. കലിയുഗത്തിലെ മനുഷ്യരെ പറ്റിയിട്ട് പൊതുവെ എന്താ പറയണേ? അല്പായുസുകളാണ്, ആത്മീയ ബോധം കുറഞ്ഞവരാണ്, വിവിധ ക്ലേശങ്ങളാലെ അസ്വസ്ഥരാണ് എന്ന് ബൃഹന്നാരദീയ പുരാണത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോ എന്നാ പിന്നെ ആത്മാവബോധത്തിനുള്ള അത്യുത്തമ ഉപായം എന്താണ്? ഭഗവൻ നാമോച്ചാരണം ആണ് എന്നും ബൃഹന്നാരദീയ പുരാണം പറഞ്ഞിട്ടുണ്ട്. ഹരേ കൃഷ്ണ. അല്പായുസുകളാണ്, ആത്മീയ ബോധം കുറഞ്ഞവരാണ്, വിവിധ ക്ലേശങ്ങളാലെ അസ്വസ്ഥരാണ് കലിയുഗത്തിലെ മനുഷ്യര്. അപ്പൊ ധ്യാനത്തിനായിട്ട് ബേസിക് പ്രിൻസിപ്പിൾസ് പറയാണ് 13ഉം 14ഉം ശ്ലോകങ്ങള്. സമം കായ ശിരോഗ്രീവം ധാരയന്നജലം സ്ഥിര സംപ്രേക്ഷ്യ നാസികാഗ്രം സ്വം ദിശ്ചാനവലോകയൻ പ്രശാന്താത്മാ വിഗതഭീർ ബ്രഹ്മചാരി വ്രതേ സ്ഥിത മനസ്സംയമ്യ മച്ചിത്തോ യുക്ത ആസീത മത്പരാ. തന്റെ ശരീരവും കഴുത്തും ഋജുരേഖയിൽ നിർത്തിക്കൊണ്ട് യോഗി നാസാഗ്രത്തിൽ ദൃഷ്ടി ഊന്നണം. പറയാ പുറം അല്ലെ, നമ്മുടെ ബാക്ക് എന്താ പറയാ, ബാക്ക് ബോണൊക്കെ അതും കഴുത്തും ഒക്കെ ശരിക്ക് നേർരേഖയിൽ വരണം എന്നാ പറയാ. എന്നിട്ടോ ദൃഷ്ടി നാസാഗ്രത്തിലെ മൂക്കിന്റെ തുമ്പില് കൊണ്ടുവരണം. സ്വസ്ഥവും നിയന്ത്രിതവുമായ മനസ്സോടെ നിർഭയനായി ബ്രഹ്മചര്യനിഷ്ഠനായി സ്വഹൃദയസ്ഥനായ ഭഗവാനെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യമെന്ന് ഗ്രഹിച്ച് ധ്യാനിക്കണം. അപ്പോ നിയന്ത്രിത മനസ്സോടെ ഒരു ഭയവും ഇല്ലാണ്ട് അല്ലെ, സ്വസ്ഥനായിട്ട് ഇരുന്നു കൊണ്ട് ബ്രഹ്മചര്യനിഷ്ഠനായിട്ട് നമ്മുടെ അന്തര്യാമിയായിട്ടുള്ള ആ ഭഗവാനെ ഇങ്ങനെ ഭഗവാൻ തന്നെയാണ് എൻ്റെ ലക്ഷ്യം എന്ന് ഗ്രഹിച്ച് ധ്യാനിക്കണം എന്ന് ഭഗവാൻ പറയാണ്. തികച്ചും കൃഷ്ണാവബോധം ഉദിച്ച ഒരാൾക്ക് വിഗതഭി നിർഭയനാവാൻ കഴിയുള്ളൂ. ബദ്ധനായ ജീവാത്മാവ് സ്മൃതി വൈകല്യം മൂലം കൃഷ്ണനും താനുമായുള്ള ശാശ്വത ബന്ധത്തെ വിസ്മരിച്ചതിനാൽ സംഭീതനത്രേ അല്ലെ. ബദ്ധാത്മാക്കളായിട്ടുള്ള നമ്മള് ഭഗവാനും നമ്മളുമായിട്ടുള്ള നിത്യബന്ധുത്വം അത് മറന്നുപോയി, ശാശ്വത ബന്ധത്തിനെ മറന്നു.
അത് കാരണത്താൽ തന്നെ നമ്മൾ ഭയ ആശങ്കകളോടെ ജീവിക്കുന്നവരാ. ഹരേ കൃഷ്ണ. ഏത് തലത്തിലേക്ക് യോഗി എത്തുന്നു അതാ 15ാമത്തെ ശ്ലോകം പറയുന്നത്. യുഞ്ജന്നേവം സദാത്മാനം യോഗി നിയതമാനസ ശാന്തിം നിർവാണ പരമാം മത്സംസ്ഥാമധിഗച്ഛതി. ഇങ്ങനെ മനസ്സ്, ശരീരം, പ്രവർത്തനങ്ങൾ എന്നിവകളെ നിരന്തരം ചൊൽപ്പടിയിൽ നിർത്തിക്കൊണ്ട് ആത്മനിയന്ത്രണം സാധിച്ച അതീന്ദ്രിയ ജ്ഞാനി ഭൗതിക ജീവിതത്തെ അതിക്രമിച്ച് ദൈവ സാമ്രാജ്യം പോകുന്നു. പറയാണ്, ഈ മനസ്സും ശരീരവും എല്ലാ കർമ്മവും എല്ലാം ചൊൽപ്പടിയിൽ നിർത്താൻ പറ്റുക. അങ്ങനെ ആത്മനിയന്ത്രണം സാധിച്ച ആ അതീന്ദ്രിയ ജ്ഞാനി ഈ ഭൗതിക ജീവിതത്തെയൊക്കെ അതിക്രമിച്ച് ദൈവ സാമ്രാജ്യം പോകും, കൃഷ്ണപദം പോകും അയാള് എന്നാണ് പറയണേ. അപ്പൊ ഏത് തലത്തിലേക്കാ യോഗി എത്തണത് അല്ലെ? ഇപ്പൊ ഗാഠനിദ്രയൊക്കെ നമ്മളെ ആനന്ദിപ്പിക്കും അല്ലെ? നല്ല സുഖമായിട്ടൊന്ന് ഉറങ്ങി എന്ന് പറയും നമ്മള്. അപ്പൊ ധ്യാനം കൊണ്ടുണ്ടാവുന്ന ശാന്തി ഉണ്ടല്ലോ, അത് ഒരിക്കൽ അനുഭവിച്ചവര് വീണ്ടും വീണ്ടും ശ്രമിക്കും നിത്യാനന്ദത്തിനായിട്ട്. അത്രയും നമ്മുടെ ആ പ്രശാന്തമായിട്ടുള്ള അവസ്ഥയാണ്, പരമാനന്ദ അവസ്ഥയാണ്. ഇപ്പൊ ധ്യാന പരിശീലനത്തിന് ഭൗതികമായി ഒന്നും നേടാൻ വേണ്ടിയുള്ളതല്ല യോഗചര്യ. ഭൗതികത്വത്തെ സമ്പൂർണമായി നിർത്താൻ വേണ്ടിയാണ്. അപ്പൊ ഭൗതിക നേട്ടത്തിനല്ല അല്ലെ ധ്യാനം, യോഗചര്യൊക്കെ ചെയ്യുന്നത്. ഭൗതികത്വത്തെ സമ്പൂർണമായി അകറ്റി നിർത്താൻ വേണ്ടിയിട്ടാണ് അല്ലെ യോഗം ചെയ്യുന്നത്, യോഗ ധ്യാനം ഒക്കെ ചെയ്യുന്നത്. അപ്പൊ ധ്യാന പരിശീലനത്തിന് ജീവിതത്തെ എങ്ങനെ ചിട്ടപ്പെടുത്തണം അതാണ് ഇവിടെ 16ാമത്തെ ശ്ലോകം പറയുന്നത്. നാത്യശ്നതസ്തു യോഗോസ്തി ന ചൈകാന്തമനശ്നത ന ജാതി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ചാർജുന. അർജുന, വളരെ കുറച്ചു മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ കഴിയില്ല. എല്ലാത്തിലും മിതത്വം വേണം അല്ലെ? കുറച്ച് ഭക്ഷണം, ആവശ്യത്തിന് ഭക്ഷണം കഴിക്കുക, ആവശ്യത്തിന് ഉറങ്ങുക അല്ലെ? ആഹാരം, നിദ്ര, വ്യവഹാരം എല്ലാം മിതത്വം പാലിച്ചുകൊണ്ട് വേണം ചെയ്യാന്. എന്നാലാണ് ഒരു യോഗിയാവുള്ളൂ. കൃഷ്ണാവബോധം ഉദിച്ച ഒരാൾ ധർമ്മശാസ്ത്ര പ്രോക്തങ്ങളായ ഉപവാസങ്ങൾ അനുഷ്ഠിക്കും. ആവശ്യമില്ലാതെ ഉപവസിക്കുകയോ ഏറെ ഭക്ഷണം കഴിക്കുകയോ ചെയ്യില്ല അല്ലെ? ധർമ്മ നിർദ്ദിഷ്ടമായിട്ടുള്ള ഉപവാസങ്ങളൊക്കെ അനുഷ്ഠിക്കും. ആവശ്യമില്ലാണ്ട് ഒന്നും കഴിക്കാതെ ശരീരത്തിനെ തപിപ്പിക്കില്ല. ഏറെ ഭക്ഷണം കഴിക്കില്ല. ഏറെ ഭക്ഷിക്കുന്നവൻ ഉറക്കത്തിൽ അധികം സ്വപ്നങ്ങൾ കാണും. തന്മൂലം വേണ്ടതിലേറെ ഉറങ്ങുകയും ചെയ്യും. ദിവസത്തിൽ 6 മണിക്കൂറിലധികം ആരും ഉറങ്ങേണ്ടതില്ല. 6 മണിക്കൂർ അല്ലെ? കുട്ടികളൊക്കെ ആണെങ്കിൽ 8 മണിക്കൂർ ഉറങ്ങാം. അല്ല, അതിൽ കൂടുതൽ ഉറങ്ങുന്ന വലിയവര് തമോ ഗുണത്തിൽപ്പെട്ടവരാണ് എന്നാ പറയാ. നിയന്ത്രിത ജീവിതമാണ് ദുഃഖത്തിനെ അകറ്റാൻ നമ്മളെ സഹായിക്കുന്നത്. അതാ ഇവിടെ 17ാമത്തെ ശ്ലോകം പറയുന്നത്. യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്തസ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. ആഹാരം, നിദ്ര, വ്യവഹാരം, വിഹാരം, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവന് യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളും അകറ്റാൻ കഴിയും. ഇപ്പൊ എന്തിലൊക്കെ നിയന്ത്രണം കൊണ്ടുവരണം? ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി, ഇതിലൊക്കെ നമ്മൾ നിയന്ത്രണം കൊണ്ടുവരണം. അങ്ങനെ ചെയ്യുന്നവന് യോഗ പരിശീലനം കൊണ്ട് സകല ദുഃഖങ്ങളും അകറ്റാൻ സാധിക്കും എന്ന്. ഇപ്പൊ ശ്രീല പ്രഭുപാദ് പറയുന്നുണ്ട്, ഭക്തസംഘങ്ങള്, ആ ഭക്തസംഘത്തില് എത്രയും ആനന്ദാണ് അല്ലെ? ചാൻഡിങ്, ഡാൻസിങ്, ഫീസ്റ്റിംഗ് ഒക്കെ നമ്മൾക്ക് കാണാൻ പറ്റും അല്ലെ? ഹരേ കൃഷ്ണ. ഭക്ഷണത്തെ സംബന്ധിച്ചിടത്തോളം കൃഷ്ണപ്രസാദം മാത്രം ഭക്ഷിക്കുന്ന പതിവ് കൊണ്ടേ നിയന്ത്രണം സാധ്യമാവൂ അല്ലെ? മറ്റു ഭക്ഷണങ്ങളൊന്നും കഴിക്കാതിരിക്കുക അല്ലെ? ഭഗവാന് സമർപ്പിച്ചതിനു ശേഷം പ്രസാദമായിട്ട് കഴിക്കുക. കൃഷ്ണാവബോധ പ്രേരിതങ്ങളായ പ്രവൃത്തികൾ നിറവേറ്റുന്നതിൽ എപ്പോഴും ജാഗരൂകനായ അയാൾ അനാവശ്യമായി ഉറങ്ങുന്നത് വലിയൊരു സമയ നഷ്ടമായിട്ട് കരുതും. പ്രവൃത്തിയെ സംബന്ധിച്ച് നോക്കിയാൽ കൃഷ്ണാവബോധമാർന്ന ഒരാൾ കൃഷ്ണന്റെ താല്പര്യം മുൻനിർത്തിക്കൊണ്ടുള്ള പ്രവൃത്തികളിൽ മാത്രമാണ് ഏർപ്പെടുക അല്ലെ? ഭഗവാന്റെ തൃപ്തിക്കുള്ള കാര്യങ്ങൾ ചെയ്യുക, അതല്ലാത്തവ ഒഴിവാക്കും. ആരാണ് യോഗയുക്തൻ? അതാണ് 18ാമത്തെ ശ്ലോകം പറയുന്നത്. യഥാ വിനിയതം ചിത്തമാത്മന്യേവാവതിഷ്ഠതേ നിസ്പൃഹ സർവകാമേഭ്യോ യുക്ത ഇത്യുച്യതേ സദാ. യോഗാനുഷ്ഠാനം കൊണ്ട് മാനസിക പ്രവർത്തനങ്ങളെ നിയന്ത്രിച്ച് അതീന്ദ്രിയ അവസ്ഥയിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഭൗതികമായ ആഗ്രഹങ്ങൾ വെടിഞ്ഞ് അയാളെ യോഗയുക്തൻ എന്ന് പറയും. ആരാണ് യോഗയുക്തനാവുക?
യോഗ അനുഷ്ഠാനം ചെയ്തിട്ട് മാനസിക പ്രവർത്തനങ്ങളെയൊക്കെ നിയന്ത്രിച്ച് അതീന്ദ്രിയ അവസ്ഥയിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഭൗതിക ആഗ്രഹങ്ങളൊക്കെ വെടിയും അല്ലെ. അങ്ങനെയുള്ള ആളാണ് യോഗയുക്തൻ എന്ന് പറയാണ്. ഹരേ കൃഷ്ണ. ഇന്ദ്രിയങ്ങളും മനസ്സും എപ്പോഴും സ്വപ്രവൃത്തികളിൽ വ്യാപൃതമാക്കാൻ ശ്രമിക്കും. വെറും പരിത്യാഗം പ്രായോഗികമല്ല. അതിനാൽ സാമാന്യ ജനങ്ങൾക്ക്, വിശേഷിച്ച് സന്യാസ ജീവിതം സ്വീകരിക്കാത്തവർക്ക്, ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും അതീന്ദ്രിയ വൃത്തികളിൽ വ്യാപരിപ്പിക്കുന്നത് പൂർണ്ണമായ ആധ്യാത്മിക നേട്ടത്തിനുള്ള പ്രക്രിയയാണ്. ഇതിനെ ഭഗവത്ഗീത യുക്തം എന്ന് വിശേഷിക്കുന്നു. യുക്തമായിട്ടുള്ളത്, ശരിയായിട്ട് വേണ്ടുന്നത് അല്ലേ. ഇന്ദ്രിയ മനോ നിയന്ത്രണം ഉണ്ടാവുക. അതുപോലെ വെറുതെയുള്ള പരിത്യാഗമല്ല വേണ്ടത് അല്ലേ. സാമാന്യ ജനങ്ങൾക്ക്, സന്യാസ ജീവിതം സ്വീകരിക്കാത്തവർക്ക് ഇന്ദ്രിയവും മനസ്സും ഒക്കെ അതീന്ദ്രിയ പ്രവൃത്തിയിൽ വ്യാപരിപ്പിക്കുന്നത് ആധ്യാത്മിക നേട്ടത്തിന് വേണ്ടി തന്നെയാണ് ഇതിനെയാണ് യുക്തമായിട്ടുള്ള പ്രവൃത്തി എന്ന് പറയണത്. ഉദാഹരണം, അംബരീഷ് മഹാരാജാവ് അങ്ങനെയായിരുന്നു അല്ലെ. അദ്ദേഹത്തിന്റെ എല്ലാ ഇന്ദ്രിയങ്ങളെ കൊണ്ടും ഭഗവത് സേവനമാണ് അദ്ദേഹം ചെയ്തു വന്നത്. ഇപ്പൊ മനസ്സിനെ നിയന്ത്രിച്ച ഒരു യോഗിയുടെ സ്ഥിതി പറയാണ് 19ാമത്തെ ശ്ലോകം. യഥാ ദീപോ നിവാദസ്തോ നേംഗതേ സോപമാ സ്മൃത യോഗിനോ യഥചിത്തസ്യ യുഞ്ജതോ യോഗമാത്മന. സ്വസ്ഥനായി ഭഗവത് ധ്യാനത്തിൽ നിരന്തരം മുഴുകിയിരിക്കുന്ന ഒരു യഥാർത്ഥ കൃഷ്ണഭക്തൻ കാറ്റുകടക്കാത്ത സ്ഥലത്ത് വെച്ച ദീപനാളം പോലെ അചഞ്ചലനായിരിക്കും. എന്താ പറയണേ? ഇപ്പൊ കാറ്റ് തട്ടാത്ത ഒരിടത്ത് വെച്ച ചാഞ്ചല്യമില്ലാത്ത ദീപനാളം പോലെ അല്ലെ. കാറ്റ് തട്ടിയാൽ അത് ഒലയും അല്ലെ ദീപനാളം. ഇത് കാറ്റൊന്നും തട്ടാത്ത സ്ഥലത്തുള്ള ദീപനാളം സ്റ്റഡി ആയിട്ട് ഇരിക്കും അല്ലെ. അങ്ങനെ ഈ യോഗി ഉണ്ടല്ലോ, മനസ്സിനെ നിയന്ത്രിച്ച യോഗി അതീന്ദ്രിയ സത്തയിൽ ധ്യാനം ഉറപ്പിച്ചിട്ട് അക്ഷുബ്ധനായിട്ട് നിലകൊള്ളും എന്ന് പറയാണ്. ഹരേ കൃഷ്ണ. അപ്പൊ എങ്ങനെ വേണം നമ്മള് ഈ ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിക്കുക. അതീന്ദ്രിയ സത്ത എന്ന് പറഞ്ഞാൽ ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിച്ചിട്ട് ഒരു ക്ഷോഭമില്ലാതെ നിലകൊള്ളുക. ഏതുപോലെ? കാറ്റ് തട്ടാത്ത സ്ഥലത്ത് വെച്ച ദീപനാളം പോലെ അനക്കമില്ലാലെ അചഞ്ചലനായിട്ട് ഇരിക്കുക. സമാധി അവസ്ഥ കൊണ്ടുള്ള നേട്ടം എന്താണെന്ന് 20 മുതൽ 23 വരെയുള്ള ശ്ലോകങ്ങൾ പറയാണ്. യത്രോ പരമതേ ചിത്തം നിരുദ്ധം യോഗസേവയാ യത്ര ജൈവാത്മനാത്മാനം പശ്യന്നാത്മനി തുഷ്യതി സുഖമാത്യന്തികം യത്തത് ബുദ്ധിഗ്രാഹ്യമതീന്ദ്രിയം വേത്തി യത്ര ന ജൈവായം സ്ഥിതശ്ചലതി തത്വതാ യം ലബ്ധ്വാ ചാപരം ലാഭം മന്യതേനാധികം തഥാ യസ്മിൻ സ്ഥിതോ ന ദുഃഖേന ഗുരുണാമി വിചാല്യതേ തം വിദ്യാത് ദുഃഖ സംയോഗ വിയോഗം യോഗസംജ്ഞിതം. സമാധി എന്ന പൂർണ്ണ അവസ്ഥയിൽ മനസ്സ് യോഗാനുഷ്ഠാനം മൂലം ഭൗതികങ്ങളായ മനോവൃത്തികളിൽ നിന്നും തികച്ചും പിന്മാറിയിരിക്കും. സമാധിയിലെത്തുമ്പോൾ ആ പൂർണ്ണ അവസ്ഥയിൽ എന്തുണ്ടാവും? മനസ്സ് യോഗ അനുഷ്ഠാനം മൂലം ഭൗതിക മനോവൃത്തികളിൽ നിന്നൊക്കെ മനസ്സ് പിന്മാറിയിട്ടുണ്ടാവും. നിർമ്മലമായ മനസ്സുകൊണ്ട് സ്വാത്മാവിനെ സാക്ഷാത്കരിച്ച് ആത്മാവിൽ ആനന്ദം കൊള്ളാനുള്ള കഴിവ് ഈ പൂർണ്ണ അവസ്ഥയിൽ സ്വാഭാവികമാണ്. ഇങ്ങനെ ആ മനോവൃത്തികളിൽ നിന്നൊക്കെ പിന്മാറിയിട്ട് നിർമ്മലായിട്ടുള്ള ആ മനസ്സുകൊണ്ട് ആത്മാവിനെ സാക്ഷാത്കരിക്കുക, ആത്മാവിൽ തന്നെ ആനന്ദം കൊള്ളാൻ കഴിവുള്ള പൂർണ്ണ അവസ്ഥയാണ് ഇത്. ആനന്ദഭരിതമായ ആ നിലയിൽ അളവറ്റ അതീന്ദ്രിയ സുഖമാണ് ദിവ്യേന്ദ്രിയങ്ങളിലൂടെ ഒരാൾക്ക് അനുഭവപ്പെടുക. ആ ഒരു സ്റ്റേജില് അവസ്ഥയിലെത്തിയ ആള് ആനന്ദഭരിതമായിട്ടുള്ള ആ നിലയിലാണ്, അതീന്ദ്രിയ സുഖമാണ് അയാൾക്ക് അനുഭവപ്പെടുക. ഇതിലെത്തിയാൽ പിന്നെ ഒരിക്കലും സത്യത്തിൽ നിന്ന് ചലിക്കേണ്ടി വരില്ല. ഇതിലും വലിയ ഒരു നേട്ടമില്ലെന്ന് ബോധ്യപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ ആ ഒരു അവസ്ഥയിലെ പരമാനന്ദ അവസ്ഥയിൽ എത്തിക്കഴിയുമ്പോൾ അയാൾക്ക് മനസ്സിലാവും ഇതിലും വലുത് ഇനി ഒന്നില്ല അല്ലെ. ഏതൊരു ആപത്ഘട്ടത്തിലും ഒരാൾ ക്ഷുബ്ധനാവില്ല. അങ്ങനെയുള്ള പരമാനന്ദം ഒരിക്കൽ അനുഭവിച്ച ആള് പിന്നെ ഒന്നിലും ക്ഷോഭിക്കില്ല. ഭൗതികമായുള്ള ബന്ധത്തിൽ നിന്നുളവാകുന്ന സർവക്ലേശങ്ങളിൽ നിന്നുമുള്ള യഥാർത്ഥ മോചനം അയാൾ നേടിക്കഴിഞ്ഞു. ഇപ്പൊ ഭഗവാന്റെ പ്രത്യക്ഷ ദർശനം നമ്മുടെ മനസ്സിലെ സങ്കല്പം പോലെയാണ് അല്ലെ. ഉണ്ണി ആണ് ഭഗവാൻ എന്ന് ചിന്തിച്ചാല് ഉണ്ണിക്ക് എത്ര വയസ്സുണ്ട്
എന്ന് സങ്കല്പിക്കണം. പായയിൽ മലർന്നു കിടക്കുന്നതാണോ ആ പ്രായമാണോ, അത് പല്ലു മുളച്ചു തുടങ്ങിയോ, എന്തൊക്കെ ധരിച്ചിട്ടുണ്ട്, എന്തെല്ലാമാണ് ഇഷ്ടം, എല്ലാ വിശദാംശങ്ങളും നമ്മൾ അറിയണം അല്ലേ സങ്കല്പിക്കുമ്പോ. അങ്ങനെ സങ്കല്പിക്കണം നമ്മള്. ചിലര് കാമുകനായിട്ട്, നാരായണനായിട്ട്, പാർത്ഥസാരഥിയായിട്ട് അല്ലേ, അതും പാർത്ഥസാരഥി ആയാലും യുദ്ധത്തിന് മുമ്പാണോ പിമ്പാണോ എല്ലാം നമ്മള് ശരിയായിട്ട് എന്താ പറയുക സങ്കല്പിക്കണം. അങ്ങനെ എല്ലാ വിശദീകരണങ്ങളോടെയും നമ്മൾ ധ്യാനിക്കണം. പുരൂരമ്മയുടെ പോലെ അല്ലെ, ആ സങ്കല്പ ശക്തി പുരൂരമ്മയുടെ ആ മറ്റൊരു മനോവ്യാപാരവും ഇല്ല. പൂർണ്ണ ശ്രദ്ധ ഹൃദയത്തിലിരുന്ന ഭഗവാനോടാവണം. അങ്ങനെ ആ സങ്കല്പമൂർത്തിക്ക് കുളി, കണ്ണെഴുതല്, പാല് നൽകല്, അങ്ങനെ ഓരോന്നും ചെയ്ത് മനസ്സിൽ സങ്കല്പിച്ചിട്ട് പുരൂരമ്മ അല്ലെ 12 വയസ്സ് മുതൽ അങ്ങനെ നടന്നു. അപ്പോ ഒരു ഘട്ടം എത്തിയപ്പോൾ ഇതെല്ലാം ശരീരം കൊണ്ട് തന്നെ ചെയ്യാൻ പാകത്തിൽ ഭഗവാൻ ഗോചരമായി തീർന്നു അല്ലെ. അതല്ലാതെ ഒരു മന്ത്രം ചൊല്ലിയിട്ട് ഭഗവാൻ മുന്നിൽ വരും എന്ന് വിചാരിക്കരുത്. അപ്പോ സങ്കല്പ ശക്തി വളർത്താൻ നമുക്ക് സാധിക്കണം. ഭഗവാന്റെ സങ്കല്പമാണ് എല്ലാ പ്രപഞ്ച സൃഷ്ടികളും തന്നെ. അതുപോലെ നമ്മളും സങ്കല്പത്തിലൂടെ ഭഗവാനെ അറിയാൻ ശ്രമിക്കണം. ഹരേ കൃഷ്ണ. ഇപ്പൊ നമ്മള് എന്താണോ ഒരു യോഗി ലഭിച്ചത് അതില് സന്തോഷം കണ്ടെത്തും അല്ലെ. ആയാതം അപേക്ഷണീയം, ഗതം ഗതം സർവമുപേക്ഷണീയം എന്നാണ് യുക്തൻ, ആത്മനിഷ്ഠനായ ഒരാൾ ചിന്തിക്കുന്നത്. എന്താണോ ലഭിച്ചത് അതിൽ സന്തോഷം, എന്താണോ നഷ്ടപ്പെടുന്നത് അതൊക്കെ ഉപേക്ഷിക്കാം. ഭൗതികതയിൽ നിന്നുള്ള വിരാമം അഥവാ നിർവാണത്തിന് ശേഷവും കൃഷ്ണാവബോധം എന്നറിയപ്പെടുന്ന ആധ്യാത്മികമായ ഭഗവത് സേവന പ്രവർത്തനങ്ങൾ തുടരുന്നു. യോഗത്തിന്റെ ഉപോത്പന്നങ്ങളിൽ ആസക്തരാകുന്നവർക്ക് ഒരിക്കലും ഈ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളതുപോലെ പരിപൂർണത നേടാനാവില്ല. അടുത്തത് സവികൽപ്പ സമാധിയെ പറ്റി പറയാണ്. സനിശ്ചയേന യോക്തവ്യോ യോഗോ നിർവിണ്ണ ചേതസ സങ്കൽപ്പ പ്രഭവാൻ കാമാം ത്യക്ത്വാ സർവാനശേഷത മനസൈവേന്ദ്രിയ ഗ്രാമം വിനിയമ്യ സമന്തത. സ്ഥൈര്യത്തോടും വിശ്വാസത്തോടും കൂടി വേണം യോഗ പരിശീലനത്തിൽ ഏർപ്പെടാൻ. വഴിമാറരുത്. മനസ്സിൽ തോന്നിയ ഭൗതികങ്ങളായ എല്ലാ ആഗ്രഹങ്ങളും ഒന്നൊഴിയാതെ ഉപേക്ഷിക്കുകയും മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെ എല്ലാം നിയന്ത്രിക്കുകയും വേണം. എന്താ ചെയ്യണ്ടേ? ദുഃഖ സംയോഗ നിയോഗം ഉണ്ടാവണം. എന്താണോ നമുക്ക് ദുഃഖത്തെ തരുന്നത് അത് തിരിച്ചറിയണം, അത് ഉപേക്ഷിക്കുക. എന്നിട്ട് ഭഗവാനോട് ചേരുന്നത് സുഖമെന്ന് തിരിച്ചറിയാൻ സാധിക്കണം. ഹരേ കൃഷ്ണ. അപ്പോ എന്താ പറയാ, സ്ഥിരതയോടെയും വിശ്വാസത്തോടെയും കൂടിയിട്ട് വേണം യോഗ പരിശീലനത്തിൽ ഏർപ്പെടാൻ. അതിൽ നിന്ന് വ്യതിചലിച്ചു പോകരുത്. മനസ്സിൽ തോന്നിയ എല്ലാ ഭൗതിക ആഗ്രഹങ്ങളെയും ഒന്നൊഴിയാതെ ഉപേക്ഷിക്കാൻ സാധിക്കണം. മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാനും സാധിക്കണം. സങ്കല്പത്തിലൂടെയാണ് എല്ലാം നിലനിൽക്കുന്നത് എന്ന് പറഞ്ഞു. സങ്കല്പത്തിലൂടെ തന്നെ അവ ഇല്ലാതെയുമാക്കാൻ നമുക്ക് സാധിക്കും. എല്ലാം ഒരു സങ്കല്പം തന്നെയാണ് എന്നറിയാം. ദൃഢവ്രതനായ പരിശീലകന് വിജയം തീർച്ചയാണ്. ദൃഢനിശ്ചയത്തിന്റെ കാര്യത്തിൽ മാതൃകയാക്കേണ്ടത് തന്റെ മുട്ടകൾ കടലിൽ നഷ്ടപ്പെട്ടു പോയ കുരുവിയെയാണ്. യോഗാനുഷ്ഠാനം വിശേഷിച്ച് കൃഷ്ണാവബോധത്തോടെയുള്ള ഭക്തിയോഗം പ്രയാസമേറിയ ഒന്നാണെന്ന് തോന്നാം. പക്ഷേ ദൃഢനിശ്ചയത്തോടെ അതിന്റെ പ്രവർത്തനങ്ങൾ തുടർന്നു വരുമ്പോൾ ഭഗവാൻ തീർച്ചയായും ഭക്തനെ സഹായിക്കും. സ്വയം സഹായിക്കുന്നവനാണ് ഈശ്വര സഹായം ലഭിക്കുക. ഇപ്പൊ യോഗാനുഷ്ഠാനം എന്ന് വെച്ചാൽ ഭക്തിയോഗം അത് പ്രയാസമേറിയതാന്നൊക്കെ തോന്നാം. പക്ഷെ ദൃഢനിശ്ചയത്തോടെ നമ്മൾ പരിശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭഗവാനും നമ്മളെ ആ പ്രവൃത്തിയിൽ സഹായിക്കും. അപ്പോ സ്വയം സഹായിക്കുന്നവനെയാണ് ഈശ്വര സഹായം ലഭിക്കുക. അപ്പൊ നമ്മള് താൻ പാതി ദൈവം പാതി എന്നൊക്കെ പറയണ പോലെ
നമ്മൾ പ്രവർത്തിക്കുക, അപ്പൊ ഭഗവാനും അതില് സഹായിക്കും എന്നാണ്. ഹരേ കൃഷ്ണ. 25-ാമത്തെ ശ്ലോകം. ശനൈ ശനൈരുപരമേത് ബുദ്ധ്യാ ധൃതി ഗൃഹീതയാ ആത്മസംസ്ഥം മനഃകൃത്വാ ന കിഞ്ചിദഭിചിന്തയേത്. ക്രമേണ പടിപടിയായി വിശ്വാസദാർഢ്യമാർന്ന ബുദ്ധിയോടെ സഹായത്താൽ സമാധിസ്ഥനാകണം. മനസ്സിനെ ആത്മാവിൽ ഉറപ്പിക്കുക, മറ്റൊന്നിനെയും കുറിച്ച് ചിന്തിക്കരുത്. ഇപ്പോ പടിപടിയായിട്ട് ശനൈ ശനൈരുപരമേ എന്ന് പറഞ്ഞാൽ പതുക്കെ പതുക്കെ, അങ്ങനെ പടിപടിയായിട്ട് വിശ്വാസത്തോടെ ബുദ്ധിയുടെ സഹായത്താൽ വിശ്വാസദാർഢ്യമാർന്ന ബുദ്ധി, സ്ഥിരബുദ്ധി എന്ന് അർത്ഥം. അങ്ങനെയുള്ള ബുദ്ധിയുടെ സഹായത്താൽ നമ്മൾ സമാധിസ്ഥനാവണം. മനസ്സിനെ ആത്മാവിൽ ഉറപ്പിക്കണം, മറ്റൊന്നിനെയും കുറിച്ചുള്ള ചിന്ത ഉണ്ടാകരുത്. അങ്ങനെ വേണം ധ്യാനത്തിനിരിക്കാൻ. ദൃഢവിശ്വാസം കൊണ്ടും ബുദ്ധി ഉപയോഗിച്ചും പതുക്കെ പതുക്കെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് വിരമിക്കണം. ഇതിനെ പ്രത്യാഹാരം, ഇന്ദ്രിയ നിയന്ത്രണം, അതിനെയാണ് പ്രത്യാഹാരം എന്ന് പറയാം. ഹരേ കൃഷ്ണ. അതവിടെ പറയണേ. ഇനി 26-ാമത്തെ ശ്ലോകാണെങ്കിൽ യതോ യതോ നിശ്ചലതി മനശ്ചഞ്ചലമസ്ഥിരം തതസ്തതോ നിയമ്യൈതാത്മന്യേവ വശം നയേത്. സ്വഭാവേന ചപലവും ചഞ്ചലവുമായ മനസ്സ് എവിടെയൊക്കെ അലഞ്ഞു നടക്കുന്നുവോ അവിടെ നിന്നെല്ലാം പിൻവലിച്ച് അതിനെ ആത്മാവിന് അധീനമാക്കിക്കൊള്ളണം. അപ്പൊ മനസ്സ് ചഞ്ചലമാണ് അല്ലെ, അപ്പൊ ഈ ചപലമാണ്. ആ മനസ്സിനെ എവിടെയൊക്കെ അലഞ്ഞു നടക്കുന്നുണ്ടോ അവിടെ നിന്നെല്ലാം പിൻവലിക്കാൻ പറ്റണം. എന്നിട്ടോ ആത്മാവിനെ അധീനനാക്കാൻ സാധിക്കണം എന്ന് പറയാണ്. ഒരിടത്തും ഉറയ്ക്കാത്തതും ഇളകിക്കൊണ്ടിരിക്കുന്നതുമാണ് മനസ്സ്. എന്നാൽ ആത്മജ്ഞാനം നേടിയ യോഗി മനസ്സിനെ നിയന്ത്രിക്കണം. മനസ്സ് അയാളെ നിയന്ത്രിക്കരുത് അല്ലെ. അയാൾക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കണം. മനസ്സിനെയും അതുവഴി ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുന്ന ആളാണ് ഗോസ്വാമി അഥവാ സ്വാമി അല്ലെ. മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാൻ സാധിക്കുന്ന ആളെ ഗോസ്വാമി. മനസ്സിന് കീഴടങ്ങുന്നവനാകട്ടെ ഗോദാസൻ, ഇന്ദ്രിയങ്ങളുടെ ദാസനായിരിക്കും അയാള്. ഹരേ കൃഷ്ണ. 26. ഇവിടെ ഒരു കഥ പറയണ്ടായിരുന്നു അല്ലെ. ഇവിടെ അത് നമ്മൾ പറഞ്ഞില്ല. ദൃഢനിശ്ചയത്തിന്റെ കാര്യത്തിൽ മാതൃകയാക്കേണ്ടത് തന്റെ മുട്ടകൾ കടലിൽ നഷ്ടപ്പെട്ടു പോയ കുരുവിയെയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. കഥ എന്താണെങ്കില് ഒരു കുരുവി കടൽ തീരത്ത് മുട്ടയിട്ടു. അപ്പോഴ് തിരമാല വരുമ്പോ അതൊക്കെ ഒലിച്ചു പോവല്ലേ, സ്വാഭാവികം. അങ്ങനെ കടല് ആ മുട്ടയൊക്കെ എടുത്തോണ്ട് പോയി. അപ്പോഴ് കുരുവി പറയാണ്, മുട്ടകൾ നഷ്ടപ്പെട്ടു എന്ന് കണ്ടപ്പോ കുരുവി പറഞ്ഞു, ഉടനെ എന്റെ മുട്ടകളൊക്കെ തിരിച്ചു തരണം സമുദ്രമേ. നീയെ ഇല്ലാന്ന് വെച്ചാ ഞാൻ നിന്റെ ഈ വെള്ളമൊക്കെ കുടിച്ചു വറ്റിക്കും എന്ന്. ചെറിയൊരു കുരുവി, അതിന്റെ വായിൽ ഒരു ഡ്രോപ്പ് വെള്ളം പോലും കൊള്ളില്ല. എന്നിട്ട് പറയാണ്, ഞാൻ നിന്റെ വെള്ളമെല്ലാം കുടിച്ചു വറ്റിക്കും എന്ന് പറയാണ് ആ കുരുവി സമുദ്രത്തിനോട്. അപ്പോ ആ ദൃഢനിശ്ചയം കണ്ടിട്ട് ആ ഗരുഡൻ ഭഗവാന്റെ വാഹനമായിട്ടുള്ള ആ ഗരുഡൻ വരികയാണ് അതിന്റെ സഹായത്തിന് വന്നിട്ട്. ഗരുഡൻ പറഞ്ഞു സമുദ്രത്തോട്, സമുദ്രമേ നിന്റെ ജലം ഞാൻ കുടിച്ചു വറ്റിക്കും, നീ വേഗം ആ കുഞ്ഞു കുരുവിയുടെ മുട്ടകൾ തിരിച്ചു കൊടുത്തോളൂ എന്ന് പറയാണ്. അപ്പോ സമുദ്രത്തിന് മനസ്സിലായി ഗരുഡനിൽ പവർ ഉണ്ട് അല്ലെ, ഗരുഡൻ ചിലപ്പോ പറഞ്ഞ പോലെ ചെയ്യും. അങ്ങനെ ഈ മുട്ടകള് തിരിച്ചു കൊടുക്കാണ്. അപ്പൊ ആ ദൃഢനിശ്ചയത്തിൽ ഉള്ളത് കൊണ്ടാണ് ആ കുരുവി അവിടെ വിജയിച്ചത് അല്ലെ. അല്ലെങ്കിൽ ഇത്രയും വലിയ സമുദ്രം ഞാനൊരു ചെറിയ കുരുവി എന്ത് ചെയ്യാനാണ് എന്ന് പറഞ്ഞ് മടങ്ങിപ്പോയിരുന്നു എന്നുണ്ടെങ്കിലോ അല്ലേ. അപ്പൊ ആ ദൃഢനിശ്ചയത്തിന്റെ കാര്യത്തില് മാതൃകയാക്കേണ്ടത് ഈ ചെറിയ കുരുവിയെയാണ്. മുട്ടകള് കടലിൽ നഷ്ടപ്പെട്ടു പോയ കുരുവിക്ക് അതെങ്ങനെയാണ് തിരിച്ചെടുക്കാൻ സാധിച്ചത് എന്നുള്ള ദൃഢനിശ്ചയത്തോണ്ടാണ് സാധിച്ചത്. 26-ാമത്തെ ശ്ലോകം വരെ നമുക്ക് നിർത്താം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ.
മാതാജി പറയൂ. ശ്ലോകം 5 ഇതുള്ളത് ഉദ്ധരേതാത്മനാത്മാനം ആത്മാനാവസാദയേത് എന്നുള്ള ശ്ലോകത്തിലില്ലേ, അതില് ബന്ധനായ ആത്മാവ് എന്ന് എന്തുകൊണ്ടാ പറയുന്നത്? ആത്മാവ് അത് എന്തെന്നാ അത് അർത്ഥം ഉദ്ദേശിക്കുന്നത് എങ്ങനെയാ? അത് നമ്മൾ ഈ ഭൗതികതയിലുള്ളിടത്തോളം കാലം ബദ്ധാത്മാക്കളായതുകൊണ്ടാണ് നമ്മൾ ഈ ഭൗതികതയിലുള്ളത്. ഈ ഭൗതികതയിൽ നിന്ന് പോകാൻ പറ്റിയവരൊക്കെ മുക്താത്മാക്കളാണ് ഈ ഭൗതികതയിൽ നിന്ന് പോകാൻ സാധിക്കുന്നവര്. അപ്പൊ നമ്മളൊക്കെ ഇവിടെ ബന്ധനസ്ഥരാക്കി ഇട്ടവരാണ് അതുകൊണ്ടാണ് ബദ്ധാത്മാവ് എന്ന് നമ്മളെ പറയണത്. നമ്മുടെ ആത്മാവിന് മോചനം കിട്ടിയിട്ടില്ല. മോചനം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. മുക്തി അതെങ്ങനെ ഉണ്ടാക്കി കൊടുക്കണ്ടേ എന്നുള്ള കാര്യങ്ങളാണ് ഭഗവാൻ ഇപ്പൊ പറഞ്ഞു ഇരിക്കണത്. അപ്പൊ നമ്മളിപ്പോ അതുവരയ്ക്കും ഈ മെറ്റീരിയൽ പ്ലാറ്റ്ഫോമിൽ സ്ഥിതി ചെയ്യുന്നിടത്തോളം കാലം സ്ഥിതി ചെയ്യുന്നത് തന്നെ ബദ്ധാത്മാവായതുകൊണ്ടാണ്. നമ്മുടെ ആത്മാവിന് ഒരു മുക്തി കിട്ടിയിട്ടില്ല. ഇവിടുന്ന് മുക്തനാവണം എന്നുണ്ടെങ്കിൽ നമ്മുടെ കർമ്മങ്ങളൊക്കെ കർമ്മയോഗ രഹസ്യം മനസ്സിലാക്കി പ്രവർത്തിക്കണം. ഭക്തി യോഗത്തിലേക്ക് വരണം. എന്നിട്ട് നമ്മളുടെ ഈ ജീവിതകാലം അത്രയും ആ ഭക്തി യോഗത്തിലൂടെ മുന്നേറി കഴിഞ്ഞാല് ഭഗവാനെ കുറിച്ചുള്ള സമ്പൂർണ്ണ ജ്ഞാനം നേടി ആ ഭഗവത് സേവന നിരതമായിട്ട് എപ്പോഴും ഒരു നിമിഷം പോലും ഭഗവാനെ വിസ്മരിക്കാതെ എല്ലാ പ്രവൃത്തിയും നമുക്ക് നിരന്തരം ചെയ്യേണ്ടുന്നതെല്ലാം ചെയ്യാം. പക്ഷെ മനസ്സ് എവിടെയായിരിക്കണം? അങ്ങനെ നമുക്ക് മോചനം കിട്ടണം. അങ്ങനെ നമ്മൾ മുക്താത്മാവായി മാറണം. പിന്നീട് നമുക്ക് ഇവിടെ ജനിക്കേണ്ടി വരില്ല. ജനിമൃതികളിൽ നിന്ന് ആ ചക്രത്തിൽ നിന്നൊക്കെ നമുക്ക് മോചനം കിട്ടാണ്. അതുവരയ്ക്കും നമ്മൾ ബദ്ധാത്മാക്കളാണ്. മനസ്സിലായി. വ്യക്തായോ? വ്യക്തമായി. പെട്ടെന്ന് വിചാരിച്ച ആത്മാവിന് എങ്ങനെ ആവില്ലല്ലോ, അതെങ്ങനെയാന്ന് അത് വന്നത് സംശയം മാറി. ഹരേ കൃഷ്ണ. വേറെന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ക്വസ്റ്റ്യൻ ആൻസർ നോക്കുന്നുണ്ടെങ്കിൽ നോക്കൂ. ആദ്യത്തെ ചോദ്യം ആത്മീയ വികാസത്തിന്റെ ഗോവണി എന്താ? ശുദ്ധമായ ആത്മസാക്ഷാത്കാരം നേടാനുള്ള ഗോവണിയായി യോഗം കണക്കാക്കാം. ഇതിനെ 3ആയി വിഭജിക്കാം: ജ്ഞാനയോഗം, ധ്യാനയോഗം, ഭക്തിയോഗം. ഗോവണി 5 ഉണ്ടായിരുന്നല്ലോ. കർമ്മയോഗം, കർമ്മഫലത്യാഗം, പിന്നെ നിഷ്കാമകർമ്മം, പിന്നെ എന്താണ് അഷ്ടാംഗയോഗ, ഭക്തിയോഗ, അങ്ങനെ എന്തോ അല്ലേ വന്നേക്കണേ? യോഗയുടെ ഗോവണി കാണിച്ചില്ലേ അവിടെ? കാണിച്ചു. അതായത് നോക്കിയിട്ട് എഴുതാം മാതാജി. എത്രാമത്തെ ചോദ്യമായിരുന്നു? ആദ്യത്തെ ചോദ്യം കർമ്മഫലത്യാഗം. ഇതാ ഇവിടെ ഗോവണി. കർമ്മകാന്ഡം, കർമ്മയോഗം, ജ്ഞാനയോഗം, അഷ്ടാംഗയോഗം, ഭക്തിയോഗം. അതെ, കർമ്മയോഗം കൂടെ. കർമ്മയോഗം, അഷ്ടാംഗയോഗം, ജ്ഞാനയോഗം, ഭക്തിയോഗം. അല്ല, ജ്ഞാനയോഗത്തിന്റെ മുകളിൽ അഷ്ടാംഗയോഗയാണ്. യോഗാരൂഢൻ ആരാണ്? ഭൗതിക തൃഷ്ണകളെ നിസ്സംഗനായി പ്രവർത്തിക്കുന്നവൻ അല്ലേ യോഗാരൂഢൻ? അതല്ലല്ലോ, ഇവിടെ ഒരു സെന്റൻസ് ശരിയായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അതെ. ഭൗതിക തൃഷ്ണങ്ങളെല്ലാം ത്യജിച്ച് ഇന്ദ്രിയസുഖങ്ങൾക്ക് വേണ്ടിയോ ഫലം ഉദ്ദേശിച്ചോ യാതൊന്നും പ്രവർത്തിക്കാത്ത ആളെ യോഗാരൂഢൻ എന്ന് പറയും, അല്ലെ മാതാജി? അതെ അതെ. അടുത്തത് മനസ്സിന്റെ 6 ശത്രുക്കളെല്ലാം കാമം, ക്രോധം, മോഹം, മതം, ലോകം, മാത്സര്യം. മതം
മതം മാത്സര്യം. മാനസ്യം. ഓക്കെ. അടുത്തത് വിശുദ്ധ പരിസരം എന്നത് എന്തിനെ സൂചിപ്പിക്കുന്നു? അത് കിട്ടി. തീർത്ഥാടന അത് കിട്ടിയോ? സൂചിപ്പിക്കും. അതെ തീർത്ഥാടന കേന്ദ്രങ്ങളെ അല്ലേ? അതെ. ആ. വിശുദ്ധ കലിയുഗ തീർത്ഥാടന കേന്ദ്രങ്ങളെ സൂചിപ്പിക്കുന്നു. ഇനി തീർത്ഥാടന കേന്ദ്രങ്ങൾ കലിയുഗത്തിലെ ജനങ്ങളെ കൊണ്ട് എന്താ പറഞ്ഞിരിക്കണേ? അല്പായുസ് ആ. കുറഞ്ഞ ക്ലേശങ്ങൾ അസ്വസ്ഥരായി കാണപ്പെടുന്നതാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ആ അല്പായുസ് ആത്മീയ ബോധം കുറഞ്ഞവരും വിവിധ ക്ലേശങ്ങളാൽ അസ്വസ്ഥമായി കാണപ്പെടും ഉം. എന്ന് പുരാണത്തിൽ പറഞ്ഞിരിക്കുന്നു. ആ അങ്ങനെയുള്ളവരാണ് കലിയുഗത്തിലെ മനുഷ്യര്. അടുത്തത് പറയുന്ന ആരെയാണ്? യോഗാനുഷ്ഠാനം കൊണ്ട് മാനസിക പ്രവർത്തനങ്ങളെ നിയന്ത്രിച്ച് അതീന്ദ്രിയ അവസ്ഥയിൽ ഭൗതിക സുഖങ്ങൾ വെടിഞ്ഞു ജീവിക്കുന്നു. യോഗയുക്തി എന്ന് പറയുന്നു. അതെ. അടുത്ത ഭഗവത്ഗീത യുക്തം എന്ന് വിശേഷിപ്പിക്കുന്നത് പൂർണ്ണമായ ആധ്യാത്മിക നേട്ടത്തിനുള്ള പ്രക്രിയയാണ് യുക്തം. അതെ. ഇതുകൊണ്ട് മാതാജി ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും അത് മുഴുവൻ എഴുതിയാലും നല്ലതാണ്. ഇന്ദ്രിയം മനസ്സും സ്വന്തം പ്രവൃത്തിയിൽ വ്യാപൃതമാക്കാൻ ശ്രമിക്കുക. ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും അതീന്ദ്രിയ വൃത്തികളിൽ വ്യാപരിപ്പിക്കുക. അങ്ങനെ പൂർണ്ണമായിട്ടുള്ള ആധ്യാത്മിക നേട്ടം ത്തിനുള്ള പ്രക്രിയ അത് തന്നെ യുക്തമായിട്ടുള്ള പ്രവൃത്തി. അടുത്തത് എങ്ങനെയുള്ളവർക്ക് ഒരിക്കലും പരിപൂർണത നേടാൻ സാധിക്കില്ല. യോഗത്തിന്റെ ഉത്പന്നങ്ങളിൽ ആസക്തരാകുന്നവർക്ക് ഒരിക്കലും പരിപൂർണത നേടാൻ കഴിയില്ല. യോഗത്തിന്റെ ഉപോൽപ്പന്നങ്ങളിൽ ആസക്തരാകുന്നവർക്ക് യോഗം കൊണ്ട് എന്തൊക്കെ നേടാം, ഭഗവാനെ അല്ലാതെ വേറെ എന്തെങ്കിലും നേടാൻ സാധിക്കുമോ എന്നുള്ള ശ്രദ്ധയുള്ളവർക്ക് പരിപൂർണത നേടാനാവില്ല അല്ലേ? അതെ. പ്രത്യാഹാരം എന്നാൽ ബുദ്ധി ഉപയോഗിച്ചും ഇന്ദ്രിയ പതുക്കെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് വിരമിക്കണം. ഇതിനെ പ്രത്യാഹാരം എന്ന് പറയുന്നു. ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിന്തിരിയലാണ് പ്രത്യാഹാരം. ഗോസ്വാമി ഗോദാസൻ. മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും കീഴടക്കാൻ സാധിക്കുന്നവൻ ഗോസ്വാമി, സാധിക്കാത്തവൻ ഗോദാസൻ. മനസ്സിന് കീഴടങ്ങുന്നവൻ, നമ്മളൊക്കെ മനസ്സിന് കീഴടങ്ങുന്നവൻ ഗോസ്വാമി. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ആളെന്ന് എഴുതിയാലും മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാൻ പറ്റുന്ന ആള് ഗോസ്വാമി. പറ്റാത്ത ആള് ഗോദാസൻ. ബ്രഹ്മഭൂതം അത് പഠിച്ചില്ല, 27 പഠിച്ചില്ല. അത് നാളെ നോക്കാം. അത് നാളെ. വേറെന്തെങ്കിലും ഉണ്ടോ? എനിക്ക് ഇന്നലത്തെ